ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലൈവ് വന്നായിരുന്നു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലൈവ് വന്ന മഹാപ്രഭു? ഇല്ല. ലൈവ് വന്നു. ഹരേ കൃഷ്ണ. അത് വേറെ എന്തോ ഒരു അപ്ഡേഷൻ നടത്തുന്നു, അതുകൊണ്ടാണ് ഒരു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी, हरि बोल, सादर प्रणाम। हरे कृष्ण माताजी, दंडवत प्रणाम। हरे कृष्ण മാതാജി. ഒരു മിനിറ്റ്. ഇപ്പൊ ഷെയർ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഇല്ല, ഇപ്പൊ കിട്ടി. ഹരേ കൃഷ്ണ.
വന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പഠിച്ചുകൊണ്ടിരുന്നത് ഹരേ കൃഷ്ണ കഴിഞ്ഞ ദിവസം അധ്യായം 9 8ാമത്തെ ശ്ലോകമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഹരേ കൃഷ്ണൻ. അപ്പൊ 8ാമത്തെ ശ്ലോകത്തില് നമ്മൾ 8ാമത്തെ അതുവരെ നമ്മൾ പഠിച്ചത് ഒന്നെന്താണ് ഭഗവാന്റെ സൃഷ്ടി നടത്തുന്നതും അതേപോലെ തന്നെ സൃഷ്ടി സ്ഥിതി സംഹാരത്തിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. 3 സൃഷ്ടി സ്ഥിതി സംഹാരത്തിനെ കുറിച്ച് 7 8 സൃഷ്ടിയും സംഹാരവും അതിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അതില് 3 തരം പുരുഷാവതാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പോ എൻറ്റയർ യൂണിവേഴ്സിനെ നിലനിർത്തുന്നത് ആദ്യം പറഞ്ഞായിരുന്നു. അതിൽ ഭഗവാന്റെ പങ്ക്, അതിൽ ഭഗവാന്റെ എനർജിയാണ് ഈ യൂണിവേഴ്സിനെ നിലനിർത്തുന്നത്. പിന്നെ സൃഷ്ടി സംഹാരം, അതിൽ സൃഷ്ടി സ്വാഭാവികമായിട്ട് വരുന്നതാണ്. ഭഗവാന്റെ രോമകൂപങ്ങളിൽ നിന്ന് സൃഷ്ടി നടക്കുന്നു. അതും പക്ഷേ ഭഗവാന്റെ എനർജിയുടെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. പിന്നെ നമ്മൾ സംഹാരവും അതുപോലെ തന്നെ സ്വാഭാവികമായിട്ട് നടക്കുന്നു. കൽപ്പവും മഹാകൽപ്പവും ഒക്കെ ആകുമ്പം പക്ഷെ ഇതിലെല്ലാം ഭഗവാൻ എന്തായിരിക്കും? നിഷ്പക്ഷമായിട്ടായിരിക്കും ഇരിക്കുക എന്ന് നമ്മൾ പഠിച്ചു. എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാൻ ഇതുമായിട്ടൊന്നും നേരിട്ടൊരു ബന്ധവുമില്ല. ഓരോ ജീവജാലത്തിന്റെയും കർമ്മഫലമായിട്ട് ഓരോ തരം ശരീരങ്ങൾ ലഭിക്കുന്നു എന്നാണ് നമ്മൾ ഇതിൽ പഠിച്ചിരിക്കുന്നത്. കൃഷ്ണ 9ാമത്തെ ശ്ലോകം പറയുന്നത് ഏതാണ്? നചമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവതാസീനം അസക്തം തേഷു കർമ്മസു. നചമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവതാസീനം അസക്തം തേഷു കർമ്മസു. അപ്പോൾ ഇത് നമ്മൾ ഇതിന്റെ വിവർത്തനം അല്ലെങ്കിൽ അതുകൂടെ വായിച്ചു പോകുന്നത് നന്നായിരിക്കും. ഇതില് ബുക്ക് നമ്മൾ സ്ലൈഡിൽ വിവർത്തനം കൊടുത്തിട്ടില്ല. അപ്പൊ അതിൽ വിവർത്തനം കൂടെ പറഞ്ഞു പോകാൻ ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. നമ്മുടെ ബുക്കിലുള്ളതാണ്, ടെക്സ്റ്റിലുണ്ട്. അപ്പോൾ അതില് നിങ്ങൾ പഠിക്കുമ്പോൾ അതിലെന്തും കൂടെ നോക്കണം, വേർഡ് മീനിങ്ങും കൂടെ നോക്കണം. പദാനുപദാർത്ഥം ഇല്ലേ, അതും കൂടെ നോക്കിപ്പോയാൽ കുറച്ചുകൂടി മനസ്സിലാക്കാനായിട്ട് എളുപ്പമായിരിക്കും. വേർഡ് മീനിങ് കൂടെ പഠിച്ചു പോയാലും. ഇപ്പൊ ധനഞ്ജയ, ധനഞ്ജയ തേഷു കർമ്മസു, ആ കർമ്മങ്ങളിൽ അസക്തനായി ഉദാസീനനെ പോലെ ആസീനം സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അതില് ഈ നമ്മുടെ ശ്ലോകത്തിൽ പറയുന്ന വാക്കുകൾക്കെല്ലാം മീനിങ് കൊടുത്ത് അത് വായിച്ചു പോകുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാകാനായിട്ട് എളുപ്പമായിട്ട് വരുന്നത്. താനി കർമാണി, ആ കർമ്മങ്ങൾ നിബന്ധനിച്ച ബന്ധിക്കുന്നില്ല. അപ്പൊ അതിൻ്റെ ആയിട്ട് എന്നിട്ട് വിവർത്തനം വായിക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലാകും. അപ്പൊ അങ്ങനെ പഠിക്കുന്നതായിരിക്കും നല്ലത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭൗതിക പ്രവർത്തനങ്ങളോടുള്ള ഭഗവാന്റെ നിഷ്പക്ഷതയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ എല്ലാ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളും ഭഗവാന്റേതായിട്ടാണ് നടക്കുന്നതെങ്കിലും ഭഗവാൻ അതിലൊന്നിലും ബന്ധിക്കപ്പെടുന്നില്ല, നിഷ്പക്ഷനായിട്ടിരിക്കും. ഭഗവാൻ അതൊന്നും ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാൻ സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു, നിലനിർത്തുകയും ചെയ്യുന്നു. എന്നാലും ഈ പ്രവൃത്തികൾക്കെല്ലാം അദ്ദേഹത്തെ ബന്ധിക്കാനാവില്ല. കാരണം എന്താണ്? സൃഷ്ടിയും നാച്ചുറൽ ആയിട്ട് നടക്കുന്നു, സംഹാരവും അതേപോലെ തന്നെ നടക്കുന്നു, സ്വാഭാവികമായിട്ട് നടക്കുന്നു. അതേപോലെ നിലനിൽപ്പും ഭഗവാന്റെ ഒരു കണ്ണുണ്ടെങ്കിലും ഭഗവാൻ അതിലൊന്നും ഇടപെടുന്നില്ല. എല്ലാം അവനവന്റെ കർമ്മഫലം അനുസരിച്ച് നിൽക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഉദാസീനവത് എന്ന് പറയുന്ന ഭഗവാനെ നിഷ്പക്ഷനായിട്ട് സൂചിപ്പിക്കുന്നു. അപ്പൊ നന്മകൾക്കും തിന്മകൾക്കും നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മൾ ഭഗവാൻ, നല്ലത് വരുമ്പോ ഭഗവാൻ ഭാഗ്യം നമ്മൾ പറയും, ഭഗവാന്റെ കാരുണ്യം. നമുക്ക് ദോഷം വരുമ്പോ നമ്മൾ ഭഗവാനെ പഴിചാരും, അല്ലെ?
നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും ഭഗവാൻ ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് സേവനങ്ങളൊക്കെ ചെയ്യുന്നു, എന്നിട്ടും ഭഗവാൻ എന്നോട് ഇത് കാണിച്ചത് എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട് അല്ലേ. അപ്പൊ അതൊക്കെ എന്താണ്? നമ്മുടെ കഴിഞ്ഞ ജന്മത്തിന്റെ ഫലമായിട്ടായിരിക്കും, കർമ്മഫലമായിട്ടായിരിക്കും. പാപകർമ്മങ്ങൾ മനസ്സിൽ കൂട്ടി ഇട്ടിട്ടുണ്ട്, അതിന്റെ ഫലമായിട്ടായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത് എന്നാണ് നമ്മൾ ധരിക്കേണ്ടത്. ദോഷങ്ങൾ വന്നാലും അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടായിരിക്കും, എന്തെങ്കിലും നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. ഇപ്പൊ നമ്മൾ പഠിച്ചു, പാണ്ഡവർക്കെല്ലാം എന്താണ് ജീവിതത്തിൽ ഉടനീളം അവർക്ക് എന്താണ് വന്നത്? ദോഷങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത് അല്ലേ. എന്നിട്ട് എന്താണ്? അവരെല്ലാം ഭഗവാന്റെ മഹാഭക്തരായിട്ടും അവർക്ക് ഈ ദോഷങ്ങളൊക്കെ വന്നു. അപ്പൊ എന്തുകൊണ്ട് ചോദിച്ചില്ല, എന്തുകൊണ്ട് ഇത് ഞങ്ങൾക്ക് സംഭവിക്കുന്നു എന്ന് ചോദിച്ചില്ല? കാരണം എന്താണ്? അവർക്കറിയാം ഭഗവാന് എന്താണ് ഭഗവാന്റെ കാരുണ്യം അവർക്ക് എപ്പോഴും ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഭഗവാൻ കരുതിയിട്ടുണ്ടാകും അല്ലെങ്കിൽ എന്നുള്ളതാണ് അവർക്ക്. കുന്തി ദേവി അങ്ങനെയാണ് പറയുന്നത് അല്ലെ. നമുക്ക് ഏതാണ് പാണ്ഡവർക്കെല്ലാം ദോഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ, ആപത്തുകൾ വന്നുകൊണ്ടിരിക്കട്ടെ, എന്നാലേ ഭഗവാന്റെ കാരുണ്യം, ഭഗവാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കൂ, സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കൂ എന്നാണ് കുന്തി ദേവി തന്നെ പ്രാർത്ഥനയെ പറയുന്നത് അല്ലേ. അപ്പൊ അതൊക്കെ കാണിക്കുന്നത് എന്താണ്? ഭഗവാൻ നിഷ്പക്ഷനായിട്ട് നിൽക്കും, അവരവരുടെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷെ ഭക്തരോട് ഒരു കൂറുണ്ടെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ സൃഷ്ടിക്കപ്പെട്ട ലോകത്തിലെ ഭൗതിക പ്രവർത്തനങ്ങൾ ഭഗവാൻ എപ്പോഴും നിഷ്പക്ഷനാണ്. ഭൗതിക പ്രവർത്തനങ്ങൾ നടത്തുന്ന അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ശക്തികളാലാണ്. അപ്പൊ ഓരോ പ്രവർത്തനം നമ്മൾ അതും ബഹിരംഗ ശക്തിയിലെ ഭൗതിക പ്രപഞ്ചം വരുന്നു. അതേപോലെ നമ്മൾ ജീവാത്മാക്കളെല്ലാം അദ്ദേഹത്തിന്റെ തടസ്ഥ ശക്തികളാണ് അല്ലെ. പിന്നെ അന്തരംഗ ശക്തിയായിട്ട് എന്താണ് പരമാത്മാ രൂപത്തില് ഉണ്ട്, അന്തരംഗ ശക്തിയായിട്ട്. അപ്പൊ ഈ ശക്തികളുടെ എല്ലാം സംയോജനമായിട്ടാണ് ഭൗതിക പ്രകൃതിയില് പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വിവിധ ശക്തികൾ, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, അങ്ങനെ ഈ ശക്തികൾ കൊണ്ടാണ് ഭൗതിക പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എന്നിരുന്നാലും ഓരോ മിനിറ്റിലും അദ്ദേഹത്തിന് നിയന്ത്രണമുണ്ട്. കാരണം എന്താണ്? നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ഒരു തൃണം അല്ലെ, പുല്ല് പോലും ഭഗവാന്റെ അറിവില്ലാതെ ചലിക്കത്തില്ല അല്ലെ. എല്ലാത്തിലും അദ്ദേഹത്തിന്റെ നിയന്ത്രണം. അതാണ് നമ്മൾ ഈശാവാസം അതിലും പഠിക്കുന്നുണ്ട് അല്ലെ, ഉപനിഷത്തിലും പഠിക്കുന്ന. എല്ലാത്തിന്റെ നിയന്താവ് ഭഗവാനാണ്. അപ്പൊ ഇവിടെ നല്ലൊരു ഉദാഹരണം പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജിയെ കുറിച്ചാണ്. അദ്ദേഹം എപ്പോഴും നിഷ്പക്ഷനായിരിക്കും അല്ലെ. ചിലരുടെ വിധി എന്താണ്? വധശിക്ഷയ്ക്കായിരിക്കും. ചിലർക്ക് കൊടുക്കും? ജാമ്യം കൊടുക്കും, അല്ലെങ്കിൽ വെറുതെ വിടും. ചിലർക്ക് ഫൈൻ അടയ്ക്കും. ചിലർക്ക് ഇത്ര വർഷം കഠിന ശിക്ഷ അല്ലെങ്കിൽ സാധാരണ ശിക്ഷ എന്നൊക്കെ പറഞ്ഞായിരിക്കും വിധിക്കുന്നത്. അപ്പൊ എന്ത് വിധി ആണ് ഹൈക്കോടതി ജഡ്ജി പുറപ്പെടുവിച്ചാലും അദ്ദേഹത്തിന് അത് ബാധിക്കുന്നില്ല. കാരണം എന്താണ്? അദ്ദേഹം നിഷ്പക്ഷനാണ്. അതിൽ അദ്ദേഹത്തിന് ലാഭമോ നഷ്ടമോ ഒന്നുമില്ല എന്നാണ് പ്രഭുപാദർ പറയുന്നത്. നമുക്കും അതറിയാം അല്ലെ. അപ്പൊ പ്രഭുപാദർ പറയുമ്പോഴായിരിക്കും നമ്മൾ പലതും ശ്രദ്ധിക്കുന്നത്. അപ്പൊ നിഷ്പക്ഷനായിട്ടായിരിക്കും ഭഗവാൻ. ഭഗവാനെ പോലെയാണ് ആരുടെ പെരുമാറുന്നത്? ജഡ്ജ് പെരുമാറുന്നത്. അപ്പൊ തീരുമാനങ്ങൾ നൽകുന്നു, പക്ഷെ അദ്ദേഹം നിഷ്പക്ഷനും ലാഭനഷ്ടങ്ങളെ ബാധിക്കാത്തവനുമാണ്. കൃഷ്ണന്റെ നിഷ്പക്ഷതയെ കുറിച്ചുള്ള വേദഗ്രന്ഥ പരാമർശമുണ്ട്. ഇവിടെ വേദാന്ത സൂത്രം എന്ന് വെച്ചാൽ വേദങ്ങളുടെ അന്ത്യഭാഗത്താണ് വേദാന്തം വരുന്നത് അല്ലെ. വേദാന്ത സൂത്രം തന്നെയാണ് ബ്രഹ്മസൂത്രം. ആ ബ്രഹ്മസൂത്രത്തിൽ നിന്നുള്ള ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ഉദ്ധരിക്കുകയാണ്. വൈഷമ്യ നൈർഘൃണ്യേന അതായത് ഭഗവാൻ എല്ലാ ഭൗതിക ദ്വൈതങ്ങൾക്കും അതീതനാണ്. ദ്വൈതങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. ദ്വൈതങ്ങൾ ഏതൊക്കെയായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്? ദ്വൈതങ്ങൾ സുഖവും ദുഃഖവും സുഖദുഃഖം, രാത്രി അതെ. അപ്പൊ പല പല ദ്വൈതങ്ങൾ നമുക്കറിയാം അല്ലെ. അപ്പൊ ആ ചൂട്, തണുപ്പ് എല്ലാം അല്ലെ, അതെല്ലാം ദ്വൈതങ്ങളാണ്. അപ്പൊ ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. ഉത്തമാധികാരിയെ ഇതൊന്നും ബാധിക്കാറില്ല അല്ലെ. അപ്പോ ഭഗവാൻ എല്ലാ ഭൗതിക ദ്വൈതങ്ങൾക്കും അതീതനാണ്. മുൻകാലങ്ങളുടെ കർമ്മങ്ങളുടെ ആഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവികൾ വ്യത്യസ്ത രൂപങ്ങൾ. ഇപ്പൊ ചില ആത്മാക്കൾക്ക് ആരായിരിക്കും? ആനയായിട്ടായിരിക്കും, ചിലർക്ക് ഉറുമ്പായിട്ടായിരിക്കും അല്ലെ. രണ്ട് വ്യത്യസ്ത തലത്തില്. അപ്പൊ ഓരോരുത്തരുടെ പ്രവർത്തന ഫലമായിട്ട് ആനയോ ഉറുമ്പോ അല്ലെങ്കിൽ മനുഷ്യനോ ദേവനോ അസുരനോ ഒക്കെ ആയിട്ട് ജനിക്കുന്നു. പക്ഷെ നമ്മൾ മനുഷ്യ ശരീരം കിട്ടിക്കഴിയുമ്പം നമുക്കറിയാം മറ്റു ജീവജാലങ്ങളിൽ നിന്നല്ല ശ്രേഷ്ഠമായിട്ടുള്ള ജീവിതമാണ് നമ്മുടേതല്ലേ. അപ്പൊ ആ ജീവിതം നമ്മൾ ശരിയായിട്ട്
വിനിയോഗിച്ച് ഭക്തിയുത സേവനം ചെയ്ത് കൃഷ്ണാവബോധത്തിൽ വന്ന് ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കണം. അതാണ് ഭഗവാന്റെ ഇച്ഛയും അല്ലെ. ആ ഇച്ഛ നമ്മൾ നടപ്പിലാക്കണം. അപ്പൊ എന്താണ്, ഭഗവാൻ ഒന്നിലും ഇടപെടുന്നില്ല, അവരവരുടെ കർമ്മഫലം. ഭഗവാൻ ഏതൊരു പ്രവൃത്തി ഇല്ല എന്നാണോ എന്ന് ചോദിച്ചാല് ബ്രഹ്മസംഹിതയെ പറയുന്നു, ഏതാണ്, ഭഗവാന് ജോലിയുണ്ട്. ആത്മരാമസ്യ തസ്യാസ്തേ പ്രകൃത്യാന സമാഗമഃ. അദ്ദേഹം എപ്പോഴും തന്റെ ശാശ്വതവും ആനന്ദവും ആത്മീയവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഭൗതിക പ്രവർത്തനങ്ങളുമായി അദ്ദേഹത്തിന് ഒരു ബന്ധമില്ല. ഒരു ഭക്തന്റെ കാര്യം വരുമ്പോ എന്ത് ചെയ്യും, അദ്ദേഹം അതിലിടപെടുന്നു അല്ലെ. ഇപ്പൊ ഗജേന്ദ്രൻ ഒരു ഭക്തനാണ്. ഭൗതിക ലോകത്ത് ഗജേന്ദ്രൻ ഇതാണ് വർഷങ്ങളോളം, 1000ഓളം വർഷങ്ങൾ എന്ത് ചെയ്ത് ഗജേന്ദ്രൻ മുതലയുടെ പിടിയിലായിപ്പോയി അല്ലെ, വായ്ക്കുള്ളിലായിപ്പോയി. പക്ഷെ എന്താണ്, ഭഗവാനെ വിളിച്ചപ്പോ ഭഗവാൻ എന്ത് ചെയ്തു, അതില് എന്ത് ചെയ്തു, ഇടപെട്ടു അല്ലെ. അപ്പൊ അദ്ദേഹം എപ്പോഴും ശാശ്വതവും ആനന്ദവും ആത്മീയവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അത് തന്നെയാണ് ഭാഗവതത്തിലും 1-ാം ശ്ലോകത്തിലും അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ എന്താണ്, ഭഗവാൻ എപ്പോഴും അദ്ദേഹത്തിന്റെ ധാമത്തിൽ, അതീന്ദ്രിയമായിട്ടുള്ള ധാമത്തിൽ ഈ മാലിന്യങ്ങളിലൊന്നും പെടാതെ അദ്ദേഹം അവിടെ സുഖമായിട്ട് കഴിയുന്നു. എന്നാൽ നമ്മുടെ ആത്മീയ പ്രശ്നങ്ങളിൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇടപെടുകയും ചെയ്യും. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ 9ാമത്തെ കാര്യത്തിൽ പറയുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, നമ്മൾ അദ്വൈത ഭഗവാന്റെ സ്വഭാവങ്ങളാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഭഗവാന്റെ പ്രത്യേകത ആയിട്ടാണ് പറയുന്നത്. ഭഗവാന് സ്വന്തമായിട്ട് ഒരിച്ഛയുമില്ല, നിഷ്പക്ഷനായിട്ട് കുടികൊള്ളുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. ഹരേ കൃഷ്ണ. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്. അടുത്ത ഭഗവത്ഗീത 9:10 ആ ശ്ലോകം, 10ാമത്തെ ശ്ലോകം. മയാ ദേശേന പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ മയാ അധ്യക്ഷേണ പ്രകൃതി. പിരിച്ചു പറയുമ്പോ മയാ അധ്യക്ഷേണ പ്രകൃതി സൂയതേ സചര അചരം ഹേതുന അനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. അപ്പൊ 10ാമത്തെ ശ്ലോകത്തില് മുൻ ജന്മകർമ്മങ്ങൾ, അതെന്താണ്, ആഗ്രഹങ്ങൾ എന്നിവ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, വിവിധ രൂപം ധരിക്കുന്നു എന്നാണ് അവിടെയും പറയുന്നത്. 10ാമത്തെ ശ്ലോകം എല്ലാവരും പദാർത്ഥം വായിച്ചോളണം. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായി ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചര അചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തിയെ കുറിച്ച് തന്നെയാണ് ഇവിടെയും വീണ്ടും പറയുന്നത്. എന്താണ്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എന്തുണ്ടാകുന്നത്, ആ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്, ചരിക്കുന്നതും ചരിക്കാത്തതുമായിട്ടുള്ള എല്ലാ ഭൗതിക വസ്തുക്കളും ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എന്താണ് സൃഷ്ടിക്കപ്പെടുന്നത്. പക്ഷെ അദ്ദേഹം എന്താണ്, മേൽനോട്ടത്തിലാണെങ്കിലും അദ്ദേഹം നിഷ്പക്ഷനാണ്, അകന്നാണ്. അദ്ദേഹത്തിന്റെ ഊർജത്തെ വെറുതെ അനുവദിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഊർജം നമുക്ക് മനസ്സിലായ, അദ്ദേഹത്തിന്റെ 3 ശക്തികളാണ് ഊർജം എന്ന് പറയുന്നത് അല്ലെ. ബഹിരംഗ, അന്തരംഗ, തടസ്ഥ ശക്തികൾ. അത് എന്ത് ചെയ്യുന്നു, അദ്ദേഹം അനുവദിക്കുന്നു. അതനുസരിച്ച് ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും പിന്നെ ഏതാണ് ആന്തരംഗ ശക്തിയും പ്രവർത്തിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഭഗവാനും ഭൗതിക പ്രകൃതിയാണ് അവന് വേണ്ടിയിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഭഗവാൻ അതിലൊന്നും ഇടപെടുന്നില്ല. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് ഏതാണ്, ത്രിഗുണങ്ങൾ. നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ. ആ ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് ഓരോ ജീവജാലവും പ്രവർത്തിക്കുന്നത്. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. 3ാമത്തെ ഏത് അധ്യായത്തിലാണ് പഠിച്ച ത്രിഗുണങ്ങളെ കുറിച്ച്? ഹരികൃഷ്ണ, ഇനിയും പഠിക്കുന്നുണ്ട്. 13ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇനിയും പഠിക്കുന്നുണ്ട്. ഹരികൃഷ്ണ. എന്നാലും നമുക്കറിയാം അടുത്ത ത്രിഗുണങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. അടുത്ത് പറയുന്ന ഭഗവാനും ഭൗതികയും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നാ പറയുന്നത്. ഭൗതിക പ്രകൃതി ഏതാണ്, അമ്മയായിട്ടും ഭഗവാൻ പിതാവായിട്ടുമാണ് ഇവിടെ പറയുന്നത്. 14ാം അധ്യായത്തിലെ 4ാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്.
സർവയോനിഷ കൗന്ദേയ മൂർത്തയാ സംഭവന്തിയ താസാം ബ്രഹ്മ മഹാദ്യോ നിരഹം ബീജപ്രദപ്പിത. അപ്പൊ അവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ഒരു കടാക്ഷത്താൽ തന്നെ എന്ത് ചെയ്യുന്നു? ബീജം ഏതിൽ പ്രവേശിക്കുന്നു? ഭൗതിക പ്രകൃതിയിൽ പ്രവേശിക്കുന്നു. നമ്മൾ സാധാരണ ഭൗതിക ജന്മം പോലെയല്ല ഈ ജന്മം എടുക്കുന്നത്. ഭഗവാന്റെ ഏതാണ് ഒരു കടാക്ഷത്തിൽ ഭൗതിക പ്രകൃതിയെ കടാക്ഷിക്കുന്നതോടുകൂടി എന്ത് ചെയ്യുന്നു? ഭൗതിക ഏതാണ് ജീവജാലങ്ങളെ സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കടാക്ഷം മാത്രത്താൽ ഭൗതിക ഗർഭത്തിൽ സർവ്വ ജീവഗണങ്ങളെയും ബീജാവാപം ചെയ്യുന്നു. മുൻ ജന്മങ്ങളിലെ ആഗ്രഹങ്ങളും പ്രവർത്തികൾക്കും അനുസരിച്ചായിരിക്കും അവ ഓരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും ഏതാണ് പിറക്കുന്നത്. സർവചരാചരങ്ങളും ക്ഷണേന സൃഷ്ടിക്കപ്പെടുകയാണ്. നമ്മുടെ ഏതാണ് ഇപ്പോഴത്തെ നമ്മുടെ സയന്റിഫിക് തിയറിക്ക് വിരുദ്ധമായിട്ടാണ് ഇത് പറയുന്നത് അല്ലെ? ഇവല്യൂഷണറി തിയറിക്ക് വിരുദ്ധമായിട്ടാണ് ഇവിടെ ഇത് പറയുന്നത്. എല്ലാം ക്ഷണേന, എല്ലാ ജീവജാലങ്ങളും പാനയും ഏതാണ് നായയും അല്ലെ, കരടിയും അതേപോലെ തന്നെ പറവകളും മനുഷ്യരും സുരന്മാരും അസുരന്മാരും എല്ലാം ഒരുമിച്ച് തന്നെ ജന്മമെടുക്കുന്നു എന്നാണ് പറയുന്നത്. കുന്തിപുത്ര, എല്ലാ ജീവജാലങ്ങളും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം കൊണ്ട് സാധ്യമാണെങ്കിലും ഞാൻ വിത്ത് നൽകുന്ന പിതാവാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാനാണ് ദാതാവ് അല്ലെ? ഭൗതിക പ്രകൃതി മാതാവായിട്ട് മാറുന്നു, ഭഗവാൻ പിതാവായിട്ട്. ഭഗവാൻ നോക്കുന്നു, എന്നാൽ വർഗങ്ങളുടെ മുൻകാല കർമ്മങ്ങളുടെയും ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ വർഗങ്ങൾ തീരുമാനപ്പെടുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളും എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ നോട്ടത്തിൽ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാൻ നിമിത്ത കാരണം, പിതാവ് നിമിത്ത കാരണമെന്നും പ്രകൃതി എന്ത് ചെയ്യുന്നു? ഉപാദാന മാതാവും എന്നാണ് പറയുന്നത്. ഉപാദാന മാതാവ്. അപ്പൊ അതായിട്ടാണ് പറയുന്നത്. ഉപാദാന മാതാവ് എന്ന് വെച്ചാൽ ഉൽപാദന, ഏതാണ് ഒരു പോട്ട് അല്ലെ? പോട്ട് നമ്മൾക്ക് മൺകല ഉണ്ടാക്കുന്ന അതിന്റെ മണ്ണ് അല്ലെ? അപ്പൊ മൺകല ഉണ്ടാക്കുന്ന ഏതാണ്? മണ്ണിൽ നിന്നാണ്. ആ പോട്ട് ഉണ്ടാക്കുമ്പോൾ മണ്ണും അതെല്ലാം എന്തായിട്ട് മാറുന്നു? മെറ്റീരിയൽ കോസ്റ്റ് ഫോർ ഏതാണ്? പോട്ട് എന്ന് ആവുന്നു അല്ലെ? ആ പോട്ട് ഉണ്ടാക്കുന്നതിനുള്ള മെറ്റീരിയൽ കോസ്റ്റ് ആയിട്ട് അത് മാറുന്നു. അപ്പൊ വേറൊരു ഉപമ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതാണ്? ഹരേ കൃഷ്ണ. ഏതായിട്ടാണ്? പൂവിന്റെ ഗന്ധവും. പൂവിന് ഗന്ധമുണ്ട്. ആ ഗന്ധം നമ്മളെല്ലാം മനുഷ്യർ, പ്രത്യേകിച്ച് മനുഷ്യർ ഗന്ധം ആസ്വദിക്കുന്നു. പക്ഷെ പൂവും ഗന്ധവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഗന്ധം നുണയുന്ന മനുഷ്യരും പൂവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. പൂവ് പ്രകൃതിയുടെ ഒരു വസ്തുവായിട്ട് വരുന്നു, അതിലെ ഗന്ധം നമ്മൾ അനുഭവിക്കുന്നു അല്ലെ? അപ്പൊ പൂവും മനുഷ്യനുമായിട്ട് ബന്ധമില്ല. പൂവിന് ഗന്ധമുണ്ട് എന്ന് വെച്ച് പൂവ് അറിയുന്നില്ല അല്ലെ? പൂവിന് ഗന്ധമുണ്ടെന്ന് വെച്ചിട്ട് പൂവ് അറിയുന്നില്ല. അതേപോലെയാണ് ഭഗവാനും ഏതുമായിട്ട്? പ്രകൃതിയുമായിട്ട് വരുന്നതെന്നാണ് പറയുന്നത്. ഒരു ഉപമ കൊടുത്തിരിക്കുന്ന അതാണ്, സ്മൃതികളിൽ കൊടുത്തിരിക്കുന്ന ഒരു ഉപമയാണ്. പൂവും ആളും തമ്മിൽ ഒരു ബന്ധവുമില്ല, പക്ഷെ ആ പൂവിന്റെ ഗന്ധം മനുഷ്യരെന്ത് ചെയ്യുന്നു? അത് ആസ്വദിക്കുന്നു, നുകരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെയാണ് മെറ്റീരിയൽ വേൾഡ്, ഭൗതിക ലോകവും ഏതാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ 10ാമത്തെ ശ്ലോകം കഴിഞ്ഞു. അടുത്ത 11ാമത്തെ ശ്ലോകം. ഇത് 9ഉം 10ഉം ആരെങ്കിലും ഒന്ന് വായിച്ചോളൂ. അപ്പോഴത്തേക്ക് ഞാൻ അടുത്ത സ്ലൈഡ് എടുക്കട്ടെ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ 9ഉം 10ഉം ശ്ലോകങ്ങൾ. ശ്ലോക വായിക്കണ്ടേ മാതാജി? 9ഉം 10ഉം ശ്ലോകങ്ങൾ വായിച്ചോളൂ. മാം താനി കർമാണി നിബന്ധന്തി ധനഞ്ജയ ഉദാസീന വദാസീനാമസക്തം തേഷു കർമ്മസു. ശ്ലോകം 10. മയാധ്യക്ഷേണ പ്രകൃതിഃ സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തത്തെ.
കൃഷ്ണ. അപ്പൊ നമുക്ക് 11ാമത്തെ ശ്ലോകത്തിലോട്ട് പോകാം. 11ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. 11 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ വരുന്നത്. 11ാമത്തെ ശ്ലോകത്തില് ഇതിലെ വ്യത്യസ്ത വ്യക്തികൾ 11 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളില് വ്യത്യസ്ത വ്യക്തികൾ വ്യത്യസ്ത തരത്തിൽ ഭഗവാനെ കാണുന്നു എന്നുള്ളതാണ് ഇത് പറയുന്നത്. വ്യത്യസ്ത വ്യക്തികൾ വ്യത്യസ്ത തരത്തിൽ ഭഗവാനെ കാണുന്നു. അപ്പൊ അത് വ്യത്യസ്ത വ്യക്തികൾ ആരൊക്കെ ആയിരിക്കും എന്നൊന്ന് പറയുക, അറിയായിരിക്കുമല്ലോ. വ്യത്യസ്ത വ്യക്തികൾ ആരൊക്കെയാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരൊക്കെ ആയിരിക്കും വ്യത്യസ്ത വ്യക്തികൾ? വ്യക്തിഗതവാദികൾ ഇവരാണോ മാതാജി? അവ്യക്തഗതവാദികളുണ്ട്, പിന്നെ മായാവാദികൾ അല്ലെ? പിന്നെ ആരുണ്ട്? ഭക്തരുണ്ട്, വ്യക്തി ആയിട്ട് കാണുന്നവരുണ്ട്, ഭഗവാന്റെ ബ്രഹ്മത്തെ മാത്രം ആരാധിക്കുന്നവരുണ്ട് അല്ലെ? പിന്നെ ശുദ്ധ ഭക്തരുണ്ട് അല്ലെ? പിന്നെ നമ്മൾ പലതരം ഭക്തന്മാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് പലതരം ഭക്തന്മാര്? കനിഷ്ഠാധികാരി, ഉത്തമാധികാരി, മധ്യമാധികാരി, അതുണ്ട്. പിന്നെ വേറെ ഏതുണ്ട്? ദുരാത്മാക്കളും മഹാത്മാക്കളും അല്ലെ? മഹാത്മാക്കളും ദുരാത്മാക്കളും. അപ്പൊ ഇവരെയൊക്കെ കുറിച്ചാണ് ഈ 11 മുതൽ 25 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ വ്യത്യസ്ത തരത്തിൽ ഭഗവാനെ കാണുന്നവർ എന്തുകൊണ്ട് ചില കൃഷ്ണനെ ഭഗവാനായി കണക്കാക്കുന്നില്ല, വെറും മനുഷ്യനായി കാണുന്നു? നമുക്കറിയാം, ദുര്യോധനനും ധൃതരാഷ്ട്രരും ഒക്കെ ഭഗവാനെ വെറും മനുഷ്യനായിട്ടാണ് കണ്ടതല്ലേ? അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു എങ്കിലും അതീന്ദ്രിയമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. കുഞ്ഞുകാലത്ത് മുതൽ തന്നെ അല്ലെ, ബാലനായിരുന്നപ്പം മുതലും പല പല അതീന്ദ്രിയമായിട്ടുള്ള അസുരന്മാരെ പലവരെയും വധിച്ചു. കാളിയ മർദ്ദനം, ഗോവർദ്ധനം അല്ലെ, ഗിരി ഉയർത്തിയത്, അങ്ങനെ പല പല അതീന്ദ്രിയമായിട്ടുള്ളതെല്ലാം ചെയ്തു എങ്കിലും ഇവരെന്താ ചെയ്തത്? ഇവരെല്ലാം ഭഗവാനെ വെറും ഒരു മനുഷ്യനായിട്ടാണ് കണ്ടത്. എന്നാൽ പാണ്ഡവന്മാരും വിതുരരും അല്ലെ, ഭീഷ്മരും എല്ലാം ഭഗവാനായിട്ടാണ് ശ്രീകൃഷ്ണനെ കണ്ടത്. അപ്പൊ വ്യത്യസ്ത തരത്തില് വ്യത്യസ്ത ആളുകൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെ സമീപിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മൂഢന്മാരാണ് ഭഗവാനെ ഏതായിട്ട് കാണുന്നത്? വെറും ഒരു മനുഷ്യനായി കാണുന്നത് എന്നാണ് 11ാമത്തെ ശ്ലോകം പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ മുമ്പത്തെ വിഭാഗത്തിൽ നമ്മൾ ഭഗവാനെ എന്തുകൊണ്ടാണ് ചിലർ അദ്ദേഹത്തെ ബഹുമാനിക്കാത്തത് എന്നാണ് ഇവിടെ ഈ ചോദിക്കുന്ന ചോദ്യം. അതാണ്. വ്യത്യസ്ത ആളുകൾ അവരുടെ ഭക്തിബോധത്തിന്റെ നിലവാരം അനുസരിച്ച് പല വിധത്തില് ഭഗവാനെ കാണുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ആ 11ാമത്തെ ശ്ലോകം. അപജാനന്തി മാമൂഢ മാനുഷീന്തനും ആശ്രിതം പരം ഭാവം അജാനന്ദോ മമ ഭൂതമഹേശ്വരം. അവജാനന്തി മാമൂഢ മാനുഷീന്തനും ആശ്രിതം പരം ഭാവം അജാനന്ദോ മമ ഭൂത മഹേശ്വരം. അപ്പൊ ഞാൻ പിരിച്ചു വായിക്കുകയാണ്. ചില ചേർന്ന് കിടക്കുന്ന വാക്കുകളെല്ലാം പിരിച്ചു വായിക്കുകയാണ്. അപ്പൊ വിഡ്ഢികളാണ് ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കണ്ട് പരിഹസിക്കുന്നു. അപ്പൊ പിന്നെ ദുര്യോധനൻ തന്നെ മാജിക് കാണിക്കുന്നു ഭഗവാൻ എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം എന്താണ്? അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടെന്നുള്ളതാണ് ആദ്യത്തെ കാര്യമായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കുന്ന ഏതാണ്? മനുഷ്യരൂപത്തിലാണെങ്കിലും വസുദേവ ദേവകി പുത്രൻ ഒരു സാധാരണ മനുഷ്യനല്ല. അപ്പൊ അതിന്റെ കാരണങ്ങൾ, ദേവകി പുത്രൻ ഒരു സാധാരണ മനുഷ്യനല്ല, അതിന്റെ കാരണങ്ങളാണ് നിരത്തുന്നത്. അപ്പൊ ഇവിടെ 4 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളില് അദ്ദേഹത്തിന്റെ 3 പുരുഷ അവതാരങ്ങളെയും സൃഷ്ടികർമ്മങ്ങളെയും പിന്നെ ഏതാണ് നിലനിർത്തുന്നതിനെ കുറിച്ചും സംഹാരത്തെ കുറിച്ചും ഒക്കെ പഠിച്ചു. അപ്പൊ അതൊന്നും സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതല്ല അല്ലെ? അത് നമുക്ക് മനസ്സിലായി അല്ലെ? ഈ പുരുഷാവതാരങ്ങൾ ഒന്നും സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതല്ല. അത് തന്നെ ഒരു പ്രധാന കാരണം. അപ്പൊ ഈ പുരുഷാവതാരം കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു ആയിട്ട് പ്രപഞ്ചം സൃഷ്ടിക്കുന്നതും ഓരോ പ്രപഞ്ചത്തിൽ കയറുന്നതും അതേപോലെ തന്നെ
പരമാത്മാവായിട്ട് ആത്മാവിനോടൊപ്പം സ്തുതി ചെയ്യുന്നതൊന്നും സാധാരണ അല്ല. അടുത്ത് പറയുന്നത് ബ്രഹ്മസംഹിത 5:1 ബ്രഹ്മസംഹിത എല്ലാവരും പഠിച്ചിട്ടുള്ളതായിരിക്കും. അത് ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം അല്ലെ. അത് എല്ലാ കാരണങ്ങൾക്കും കാരണം ആയ ഭഗവാന് ഞാൻ എന്ത് ചെയ്യുന്നു, ഗോവിന്ദനെ ഞാൻ വണങ്ങുന്നു. അദ്ദേഹം ശാശ്വത സത്തയാണ്, ജ്ഞാനമുണ്ട്, ആനന്ദമുണ്ട്. ഇവയുടെ എല്ലാം മൂർത്തിഭാവമാണ് സച്ചിദാനന്ദ സ്വരൂപനായ ഗോവിന്ദൻ എന്നാണ് ബ്രഹ്മസംഹിത. ബ്രഹ്മാവാണ് ഭഗവാനെ സ്തുതിക്കുന്നത് അല്ലെ. അപ്പം ബ്രഹ്മാവ് ആദ്യ സൃഷ്ടിയാണ്. ആദ്യ സൃഷ്ടി തന്നെ ഭഗവാനെ സ്തുതിക്കുന്ന എന്താണ്, എല്ലാ കാരണങ്ങളുടെയും കാരണഭൂതനാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് പ്രണാമം അർപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഗോപാല തമനി ഉപനിഷത്തില് ഭഗവാന്റെ ശരീരം സച്ചിദാനന്ദ ശരീരമാണ് എന്നാണ് അവിടെയും പറയുന്നത്, ഒരു സാധാരണ മനുഷ്യൻ്റെതല്ല. അപ്പൊ ഭഗവാൻ ആൾ അട്രാക്റ്റീവ് ആയിട്ട് കാണുന്നു, എല്ലാവരും നോക്കി നിൽക്കുന്ന ഒരു രൂപമാണ് ഭഗവാന്റേത് അല്ലെ. അപ്പൊ അതും ഒക്കെ എന്താണ്, ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനല്ല എന്നാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ 7-ാം അധ്യായത്തില് 14-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് എന്താണ്, ഏതൊരു ആത്മാവാണോ കൃഷ്ണന് സമർപ്പിതനാകുന്നത് അയാൾ ഈ ഭൗതിക ശക്തിയിൽ നിന്നും മോചിതനാകുന്നു എന്നാണ് അവിടെയും പറയുന്നത്. അദ്ദേഹം തന്നെ ഭഗവാൻ തന്നെ പറയുന്നു എന്താണ്, ഞാൻ അതീന്ദ്രിയനാണ് എന്നാണ് പറയുന്നത് അല്ലെ, എൻ്റെത് ഭൗതിക ശരീരമല്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുരുക്ഷേത്രത്തിൽ ഈ ഭഗവാനാണ് ആരായിട്ട് വരുന്നത്, തേരാളിയായിട്ട് വരുന്നത്, സാരഥിയായിട്ട് വരുന്നത്. അപ്പൊ ആ തേരാളിയുടെ ആ സാരഥിയുടെ ഒറ്റ നേട്ടം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കുരുക്ഷേത്ര യുദ്ധം ആര് ജയിക്കുന്നത്, പാണ്ഡവർ ജയിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. അപ്പൊ എല്ലാത്തിനും നേതൃത്വം കൊടുത്ത് കുരുക്ഷേത്രത്തിൽ നിന്നത് യുദ്ധം നയിച്ചത് ആരായിരുന്നു, ഭഗവാനായിരുന്നു അല്ലെ. വില്ലാളി വീരനായ അർജുനൻ ആരുടെ തേരിലാണ് ഇരിക്കുന്നത്, ഭഗവാൻ നയിക്കുന്ന തേരിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് അർജുനൻ പ്രവർത്തിച്ചതും. അപ്പൊ അതും അദ്ദേഹം ഒരു അതീന്ദ്രിയനാണെന്ന് മനസ്സിലാക്കാനായിട്ടും നമ്മെ സഹായിക്കുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെത് അങ്ങനെ അദ്ദേഹം ഭൗതികം ആയിട്ടുള്ള വ്യക്തിയല്ല, അതീന്ദ്രിയനാണ് എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ തന്നെ ആരാണ് യഥാർത്ഥത്തിൽ മൂഢന്മാരായിട്ട് വരുന്നത്, വലിയ വിദ്യാഭ്യാസവും പാണ്ഡിത്യവും ഒക്കെ ഉള്ള ആള് താൻ എന്താണോ താൻ എന്തോ ആണ് എന്നുള്ള ഒരു ഭാവത്തിൽ ഇരിക്കുന്ന അവരാണ്, ആ വിഡ്ഢികളാണ് എന്തായിട്ട് കണക്കാക്കുന്നത്, ഭഗവാന് വെറും സാധാരണ ആളായിട്ട് വ്യക്തിയായിട്ട് മനുഷ്യനായിട്ട് കണക്കാക്കുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയം ഇതാണ് രൂപം മനസ്സിലാക്കാനായിട്ട്, അതീന്ദ്രിയ ശക്തി മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തവരാണ് അവർ. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഗുഹ്യമായ ശക്തികളെയും പ്രവർത്തനങ്ങളെയും താഴോട്ട് വരുന്ന സ്ലൈഡുകളൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ വായിച്ചതെല്ലാം ഇതിൽ വരുന്നു. ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യ മാമേവായേ പ്രപദ്യന്റെ മായാം ഏതാം തരന്തിരെ അല്ലെ. അപ്പൊ ഇതാണ് സാധാരണക്കാരന് മനസ്സിലാകുന്ന കാര്യമല്ല ഭഗവാൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അടുത്ത സ്ലൈഡിലും പറയുന്നുണ്ട് ഏതാണ്, വിദ്യ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് പരിഹസിക്കുന്നു. അതില് ഈ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇതിൽ പറയുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ഗുഹ്യമായ ശക്തികൾ, രഹസ്യമായിട്ടുള്ള ശക്തികളാണ്, അചിന്ത്യമായ ശക്തികളാണ്, ആർക്കും അളക്കാൻ പറ്റാത്ത ശക്തിയാണ് അല്ലെ. അദ്ദേഹം ധാമത്തിൽ സ്ഥിതനാണെങ്കിലും ഭക്തൻ വിളിക്കുമ്പോൾ ഓടിയ ഭക്തന്റെ അടുത്തെത്തുന്നു അല്ലെ. അത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ശക്തി അല്ലെ. കാറ്റിനേക്കാളും മനസ്സിനേക്കാളും വേഗതയിൽ നമ്മുടെ മനസ്സറിയാം നമുക്കല്ലേ. ഇവിടെ ഇരിക്കുമെങ്കിൽ നമ്മൾ എല്ലായിടത്തും നമ്മുടെ മനസ്സോടുന്നു അല്ലെ. അതിനേക്കാൾ വേഗതയില് കാറ്റിന്റെ വേഗത നമുക്കറിയാം. ആ കാറ്റിന്റെ വേഗതയെക്കാളും ഭഗവാൻ എന്ത് ചെയ്യുന്നു, ധാമത്തിൽ നിന്ന് ഭഗവാൻ ഭക്തന്റെ അടുത്ത് ഓടിയെത്തുന്നു. അതാണ് ഭഗവാന്റെ മുഖ്യമായ ശക്തികളിൽ ഒന്നായിട്ട് പറയുന്നത്. അപ്പൊ അങ്ങനെ പല പല ശക്തികളാണ് ഭഗവാന്റേത്. അദ്ദേഹത്തിന്റെ ശക്തികൾ, അതേപോലെ ഗുഹ്യമായ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ജ്ഞാനം അപരിമേയമായിട്ടുള്ള ജ്ഞാനമാണ്, പരമമായ ആസ്വാദനം, എല്ലാത്തിന്റെ ആസ്വാദകനാണ് ഭഗവാൻ, സർവ്വതിന്റെയും നിയന്താവാണ് അല്ലെ, സർവചരാചരങ്ങളുടെയും നിയന്താവാണ് അദ്ദേഹം, മുക്തിദായകനാണ്, അന്തരംഗ ശക്തിയാൽ പ്രപഞ്ചത്തിൽ അദ്ദേഹം
പ്രത്യക്ഷീഭവിക്കുന്നു. ചെറുതും വലുതുമായ എല്ലാത്തിനെയും അദ്ദേഹം നിയന്ത്രിക്കുന്നു. ഇപ്പൊ ഏറ്റവും വലിയ ജന്തുവിനെയും അല്ലെ ഏറ്റവും ചെറിയ ജന്തുവിനെയും ഇതാണ് ഉറുമ്പിനെ അല്ലെങ്കിൽ ഇതാണ് പിന്നെ ബ്രഹ്മസംഹിതയിലെ ഇതിനെ കുറിച്ച് നന്ദഗോപം അല്ലെ. അപ്പൊ ഏതാ പറയുന്ന ഇന്ദുഗോപം അല്ലെ. അപ്പൊ അത് ഏറ്റവും ചെറിയ ജീവികൾ നമ്മളെ നഗ്ന ദൃഷ്ടികൾക്ക് കാണാൻ പറ്റാത്ത തന്നെ അത്ര ചെറുതുമായിട്ടുള്ള ജീവികളെയും ആര് നിയന്ത്രിക്കുന്നു? ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. അപ്പം വലുതിന് മാത്രമല്ല ഏറ്റവും ചെറുതിനെയും. എന്നാൽ അതിലൊന്നും അദ്ദേഹം പെടുന്നില്ല, അതിൽ നിന്നെല്ലാം അകന്നു നിൽക്കുന്നു. അതാണ് നിഷ്പക്ഷനായിട്ട് നിൽക്കുന്നു. ഏതാ? അദ്ദേഹത്തിന്റെ യോഗ ഐശ്വര്യം കൊണ്ട് അല്ലെ, യോഗ ഐശ്വര്യം കൊണ്ടാണ് അദ്ദേഹം ഇതൊക്കെ സാധിക്കുന്നത്. അതെല്ലാം ഏതാണ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന മൂഢന്മാർ കൃഷ്ണനെ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നല്ല കർമ്മം മൂലം സാധാരണ മനുഷ്യനായി ജനിച്ചേക്കാകാവുന്ന മഹാപണ്ഡിതർ അറിവ് മോശം ആയത് കാരണം ഭഗവാനെ മനസ്സിലാക്കുന്നില്ല, പരിഹസിക്കുന്നു. അതീന്ദ്രിയമായിട്ടുള്ള അറിവില്ലാത്തവർക്ക് അദ്ദേഹത്തിന്റെ ശാശ്വതമായ ശരീരം പൂർണ്ണമായിട്ടുള്ള അറിവുമാനം സച്ചിദാനന്ദമാണ്, പരമോന്നത ഉടമയാണ്, എല്ലാത്തിന്റെ ഉടമയാണ്, എല്ലാത്തിന്റെയും സൃഷ്ടിയാണ്, സൃഷ്ടികർത്താവാണ്, എല്ലാത്തിനെയും പരിരക്ഷിക്കുന്നു, എല്ലാത്തിനെയും സംഹരിക്കുന്നു അല്ലെ. അദ്ദേഹത്തിന് ആർക്കും മോക്ഷം നൽകാം അല്ലെ. മോക്ഷം ആഗ്രഹിക്കുന്നവർക്കെല്ലാം മോക്ഷം കൊടുക്കും. നമ്മൾ ഒരു ശ്ലോകത്തിൽ പഠിക്കുന്നുണ്ട്, അദ്ദേഹം മോക്ഷം നൽകിയെന്നിരിക്കും, പക്ഷെ എന്താണ്? ഭക്തി കിട്ടാനാണ് ബുദ്ധിമുട്ട് അല്ലെ. മോചനം നൽകിയേക്കാം, പക്ഷെ ഭക്തി യഥാർത്ഥ ഭക്തന് മാത്രമേ നൽകൂ എന്നുള്ളതാണ്. അപ്പൊ രഹസ്യമായ കാര്യനിർവഹണ ശക്തി അദ്ദേഹത്തിനുണ്ട്. അനന്തവും എന്താണെന്ന് വെച്ചാൽ വലുതും പിന്നെ പരിമിതം ചെറുതുമായി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ആ കൃഷ്ണനെ പരമപുരുഷനായി അറിയുന്ന ശുദ്ധ ഭക്ത കൃഷ്ണന്റെ യോഗ ഐശ്വര്യം എളുപ്പത്തിൽ സ്വീകരിക്കുന്നു. ആ ഭക്തി സേവനത്തിൽ പൂർണ്ണമായിട്ട് സമർപ്പിതനാകുന്നു. അപ്പൊ ഏതാ? നമ്മുടെ മഹാബലി പോലെ അല്ലെ. സമർപ്പിതനായാലാണ് ഭഗവാൻ എല്ലാം കാരുണ്യം എന്താണ് നൽകി ആ ആളിന് മോചനം കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ ഏതാ ഇങ്ങനെ എന്താണ് ഭഗവാൻ മനുഷ്യനായി പ്രത്യക്ഷപ്പെടുന്നതിനെ സംബന്ധിച്ച് നിരാകാരവാദികൾ ഭഗവാന് രൂപമുണ്ടെന്നും രൂപമില്ലെന്നും പറഞ്ഞു. സാകാരവാദികൾ എന്ന് വെച്ചാൽ ഭഗവാന് രൂപമുണ്ടെന്ന് പറയുന്നവരാണ്. അങ്ങനെ തർക്കങ്ങൾ നിറച്ചുണ്ടെന്ന് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ഒക്കെ പറയുന്നു. അതെല്ലാം എന്താണ്? ഭാഗവതവും ശ്രീമദ് ഭാഗവതവും അതേപോലെ ഭഗവത്ഗീതയും അതെല്ലാം തെറ്റാണെന്ന് സ്ഥാപിക്കുകയുണ്ടായി. ശ്രീമദ് ഭാഗവതം 3:29-21 പറയുന്നു, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട്. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായി അല്ല, എല്ലാവരും ദൈവമാണ് എന്ന് സ്ഥാപിക്കാൻ മായാവാദികൾ ഉദ്ധരിക്കുന്നു. അപ്പൊ ഇവിടെ മായാവാദികളുടെ ഒരു ഏതാണ് ചിന്തയെ കുറിച്ച് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാവസ്ഥിത സദാ. അത് പേജ് 489 അവസാനമായിട്ട് പറയുന്നുണ്ട്. അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാവസ്ഥിത സദാ എന്നുള്ളത് ഏതാണ്? ഭാഗവതത്തിൽ പറയുന്നതാണ്. അത് ഇതാണ് ദുർവ്യാഖ്യാനം ചെയ്യുന്ന മായാവാദികളും മറ്റും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു. പക്ഷെ അത് വാസ്തവത്തിൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ശ്രീല ഗോസ്വാമിയും ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കുറയും എന്ത് ചെയ്യുന്നു? അർത്ഥം പറഞ്ഞു കൊടുക്കുന്നു. കൃഷ്ണൻ പരമാത്മാവെന്ന നിലയിൽ സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്നു. എന്താണ്? ക്ഷേത്രത്തിലെ അർച്ചാമൂർത്തിക്ക് സ്വത്ത് നൽകുകയും മറ്റു ജീവജാലങ്ങളെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നത് തെറ്റാണ് എന്നാണ് പറയുന്നത്. ഈ മാനസികാവസ്ഥയെക്കുറിച്ച് ശ്രീല ചക്രവർത്തി ശ്രീല വിശ്വനാഥ ചക്രവർത്തി മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ നമ്മൾ പറയുന്ന ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് ക്ഷേത്രത്തിൽ പോകുന്നു എന്ന് ചിലർ ചോദിക്കും അല്ലെ. നമ്മുടെ ഇടയിൽ തന്നെ പലരും ചോദിക്കുന്നത്, സർവ്വവ്യാപിയാണ് ഭഗവാനെങ്കിൽ നിങ്ങൾ എന്തിനും ക്ഷേത്ര ആരാധന നടത്തുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം അല്ലെ. പക്ഷെ നമ്മൾ അതിന് ക്ഷേത്രത്തിലെ അർച്ചാമൂർത്തി എന്തിനു വേണ്ടിയിട്ടാണെന്ന് ശ്രീല പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്. ആർച്ചാമൂർത്തി എന്തിനാണ്? സാധാരണക്കാർക്ക് ഏതാണ് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. എല്ലാവർക്കും ആരാധിക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് അർച്ചാമൂർത്തി. നമ്മുടെ ശ്രദ്ധ അതിൽ കേന്ദ്രീകരിച്ച് നമുക്ക് ആരാധന നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അർച്ചാമൂർത്തിയായിട്ട് ഭഗവാൻ ക്ഷേത്രങ്ങളില് ഭഗവാനെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? എല്ലാവരും
എല്ലാ ചരാചരങ്ങളിലും ഭഗവാൻ ഉണ്ടെങ്കിലും ഇപ്പൊ നമുക്കറിയാം നമ്മൾ ഭഗവാനെ നമ്മൾ ബ്രഹ്മവാദികളാണെങ്കിൽ ഭഗവാൻ ഏതാണ് രൂപമില്ലാതെ നമ്മൾ ആരാധിക്കുകയാണ്. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഒരു വിളക്ക് കത്തിച്ച് ഭഗവാന്റെ രൂപം കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഭക്തി തോന്നും അല്ലെ. അല്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് ഭക്തി തോന്നാനായിട്ട് സാധ്യത കുറയും. നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ? നമ്മളൊരു ഭഗവാന്റെ രൂപം കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ഭക്തി തോന്നത്തില്ലേ? ഒന്നും ഇല്ലാത്തതിനെ നമ്മൾ ആരാധിക്കുമ്പോൾ, ബ്രഹ്മവാദികൾ ഒന്നും ഇല്ലായ്മയാണ്, അരൂപം ആയിട്ടുള്ള ഭഗവാനെയാണ് ആരാധിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ചിലപ്പോൾ വീണു പോകാം എന്ന് പറയുന്നത്. അതേസമയം നമുക്ക് ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുകയോ അല്ലെങ്കിൽ രൂപമായിട്ട് ഭഗവാന്റെ ചിത്രത്തിലാണെങ്കിലും അല്ലെങ്കിൽ രൂപത്തിലാണെങ്കിലും നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പണ്ട് മുതലേ വിളക്ക് കത്തിക്കുന്ന അതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ കോൺസെൻട്രേഷൻ എന്നാണ് മറ്റ് പല കൃതികളിലും പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ശ്രദ്ധ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നതെന്ന് നമ്മൾ ഭക്തിയിലൊക്കെ വരുന്നതിന് മുമ്പേ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പേ. അപ്പൊ ടെമ്പിളിൽ നമ്മൾ പോകണം തീർച്ചയായിട്ടും. കാരണം നമുക്ക് അർച്ചാമൂർത്തിയായിട്ട് ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാം, ആരാധന നടത്താം. അതാണ്. അതേസമയം ഇവിടെ എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ അർച്ചാമൂർത്തിയെ പൂജിക്കുന്നു എന്നാണ് ആര് ചോദിക്കുന്ന? മായാവാദികൾ ചോദിക്കുന്നത്. എല്ലായിടത്തും ഭഗവാൻ ഉണ്ടെങ്കിൽ എന്തിനു പിന്നെ അങ്ങനെ നമ്മൾ ആരാധിക്കണം എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ കൂടുതൽ ഭക്തിയിലോട്ട് വരാനും ഭഗവാന് നേരിട്ടൊരു ആരാധന നടത്താനും അർച്ചാമൂർത്തി നമുക്ക് ഒരുപാട് സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ വേറെ പറയുന്ന ഭക്തന്റെ ദർശനം പരമാത്മാവായി എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട് അല്ലെ. കൃഷ്ണന്റെ സാന്നിധ്യം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. എല്ലാവരും ഭഗവാന്റെ മൂർത്തിയോ ക്ഷേത്രമോ ആണ്. അതിനാൽ എല്ലാവരും ശരിയായ ബഹുമാനം നൽകണം. ഹരികൃഷ്ണന്റെ നെറ്റിന്റെ ഇതിന്റെ ചാർജ് ഞാൻ വന്ന് ഇതിട്ടോട്ടെ. ഇവിടെ പ്രഭുപാദർ തന്നെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ക്ഷേത്രാരാധനയെ നിന്ദിക്കുന്ന നിരാകാരവാദികൾ പറയുന്ന ഈശ്വരൻ എല്ലായിടത്തും ഉണ്ടെന്നിരിക്കെ എന്തിനൊരാൾ ക്ഷേത്രത്തിൽ പോയി ആരാധിക്കണം എന്നാണ്. അപ്പൊ ഇവിടെ പറയുന്ന ഈശ്വരൻ സർവ്വവ്യാപിയാണെങ്കിലും ക്ഷേത്രത്തിലും വിഗ്രഹത്തിലും കൂടെ ഭഗവാൻ കാണുമല്ലോ. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ശ്രദ്ധിച്ച് കോൺസെൻട്രേഷനിലൂടെ ഭഗവാനെ ആരാധിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത 13-ാമത്തെ ശ്ലോകം 12-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ മനസ്സിലാകുന്നുണ്ടോ? ഹരേ കൃഷ്ണ, ഞാൻ ഇച്ചിരി ഓടിച്ചു പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ഇച്ചിരി ഓടിച്ചു പോയ നമ്മൾ തീരെ സ്ലോയിലാകുന്നു, അതുകൊണ്ട്. അപ്പൊ ഹരേ കൃഷ്ണ അടുത്ത 12-ാമത്തെ ചോദ്യം. മോഘ കർമാണോ മോഘജ്ഞാന വിജേതസഹ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിതാഃ. മോഘ കർമാണോ മോഘജ്ഞാന വിജേതസഹ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിതാഃ. അപ്പൊ ഇവിടെ 12-ാമത്തേല് പറയുന്നു മൂഢന്മാരെന്ത് ചെയ്യുന്നു? ഹരേ കൃഷ്ണ. മോഘാശ നിഷ്ഫലമായ ആശയുള്ളവരായി, നിഷ്ഫല കർമാക്കളായി, മോഘകർമാണ മോഹ അജ്ഞാന നിഷ്ഫല ജ്ഞാനന്മാരായി, സംഭ്രമം പൂണ്ട മനസ്സുള്ളവരായി, രാക്ഷസീയമായും അവയാൽ മോഹിപ്പിക്കുന്നതായും തന്നെയുള്ള പ്രകൃതിയെ ആശ്രയിച്ചവരാകുന്നു എന്നിവിടെ കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം
പാഴായി പോകുന്നു. അപ്പൊ മൂഢന്മാർക്ക് എന്താണ് മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും സ്വർഗം തുടങ്ങിയ ഉന്നത ലോകങ്ങളിൽ പോകാം എന്നുള്ള ആഗ്രഹങ്ങളും ജ്ഞാനാർജനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാം എന്നൊക്കെയുള്ള വിചാരങ്ങളും എല്ലാം എന്താകുന്നു, നിഷ്ഫലമായിട്ട് പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താ, ഭഗവാനെ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഭക്തി ലഭിക്കത്തില്ല. ഭക്തി ലഭിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടത്തില്ല, നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പം ഭക്തി ഉണ്ടെങ്കിൽ എന്ത് സാധിക്കൂ, ഭക്തി ഉണ്ടെങ്കിൽ എന്ത് സാധിക്കൂ, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കൂ. അല്ലെങ്കിൽ നമ്മൾ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉന്നത ലോകങ്ങളിലായി പോയി തിരികെ വീണ്ടും കർമ്മഭൂമിയിൽ എത്തേണ്ടതായിട്ട് വരും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പം വ്യാമോഹത്തിൽപ്പെട്ട് കൃഷ്ണരൂപത്തെ പരിഹസിക്കുന്ന വിഡ്ഢികളുടെ വിധി എന്തായിരിക്കും? അവർ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ഇരിക്കുമല്ലേ. 84 ലക്ഷം യോനികളിൽ കൂടെ അവർ കടന്നു പോകേണ്ടി വരും. അവരുടെ അവർക്കുള്ള ആഗ്രഹങ്ങൾ, ഫലവത്തായ പ്രവൃത്തികളുടെ ഫലവും ജ്ഞാനാർജനവും മോക്ഷം എന്നുള്ള ആഗ്രഹവും എല്ലാം വെറുതെ പാഴായി പോകും എന്നാണ് പറയുന്നത്. അപ്പൊ ഉദാഹരണമായിട്ടാണ് ആരെക്കുറിച്ച് പറയുന്നത്? ദുരാത്മാവ്. പല പല തരത്തിൽ ഭഗവാനെ അത് ചെയ്യുന്നു, ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ ആര് വരുന്നു? അടുത്ത് ദുരാത്മാക്കൾ വരുന്നു. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? കൃഷ്ണാവബോധത്തിലും ഭക്തിയുടെ സേവനം ചെയ്യുന്നു എന്ന് കരുതുന്നു, അതൊന്ന് കാണിക്കുന്നു. പക്ഷെ എന്താണ്, ഹൃദയത്തിൽ പരമപുരുഷന് പരമസത്യമായി അംഗീകരിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അവര് ഭക്തരാണെന്നുള്ളത് ഒരു പ്രകടനം മാത്രമേ കാണുള്ളൂ. വാസ്തവത്തിൽ അവര് ഭക്തരായിരിക്കത്തില്ല. പിന്നെ പുണ്യപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരും മോശം പ്രതീക്ഷിക്കും. പക്ഷെ അവരെന്ത് ചെയ്യുന്നു? കൃഷ്ണനെ അവഗണിക്കുന്നു, കൃഷ്ണനെ പരമപുരുഷനായി അവഗണിക്കുകയും ചെയ്യും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ ചിലരെന്ത് ചെയ്യുന്നു? ഒരുപാട് ദാനകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെ. ആശുപത്രി സ്ഥാപിക്കുന്നു, പാവങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ദാനകർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷെ അവരുടെ മനസ്സിൽ എന്തുണ്ടാകുന്നില്ല? ഭക്തി ഉണ്ടാകുന്നില്ല. ഭക്തി ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്? ദാനകർമ്മങ്ങളും മറ്റും ചെയ്ത് അവര് മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ഭക്തനാണെന്ന് കാണിക്കുന്നു. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ചില അമ്പലങ്ങളിൽ ചിലരെന്ത് ചെയ്യുന്ന നേതാവായിട്ട് നിന്ന് എന്ത് ചെയ്യുന്ന ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി അവിടെ പൂജകളൊക്കെ നടത്തുന്നു. അപ്പൊ എല്ലാവരും പറയും അദ്ദേഹം ഭയങ്കര ഭക്തനാണ്. വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സില് ഭക്തി ഇല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെല്ലാം വെറും പുണ്യകർമ്മമായിട്ട് മാറും. പുണ്യകർമ്മത്തിന്റെ ഫലം എന്താണ്? ഹരേ കൃഷ്ണ. ഉപരിലോകങ്ങളിലേക്ക്, സ്വർഗലോകത്തേക്ക് ഉപരിലോകങ്ങളിൽ പോയിട്ട് വീണ്ടും തിരിച്ച് കർമ്മഭൂമിയിലേക്ക് വരേണ്ടി വരും. അപ്പൊ എന്താണ്, ഭക്തി ഉണ്ടെങ്കിലേ എന്ത് സാധിക്കൂ? ഉപരിലോകങ്ങളിൽ അല്ലാതെ ഭഗവത് ധാമത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കൂ. അതുകൊണ്ടാണ് നമ്മൾ ശരിയായിട്ടുള്ള ഭക്തരെ നമ്മൾ കാണണം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാണിക്കുന്ന ഷോയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ ഭക്തനാകണമെന്നില്ല എന്നാണ്. അവരെല്ലാം ഭഗവാനെ അവഗണിക്കുന്നു. കാരണം അവർ പരമപുരുഷനോട് അസൂയപ്പെടുന്നു. ആരെ പോലെ? ദുര്യോധനനെ പോലെ അല്ലെ. അസൂയാണ് ദുര്യോധനനും. പിന്നെ ആർക്കുണ്ട്? ഭഗവാന്റെ കസിനായിട്ടുള്ള ആരാണ്? ഹരേ കൃഷ്ണ. ശിശുപാലൻ അല്ലെ. അപ്പൊ അദ്ദേഹത്തിനൊക്കെ അപ്പം 7:15 ഭഗവാൻ തന്നെ പറയുന്നു, നാമാം ദുഷ്കൃതിനോ മൂഢ. അത്തരം അസുരന്മാരായ ദുഷ്ടാത്മാക്കൾ എനിക്ക് കീഴടങ്ങില്ല അല്ലെ. അപ്പൊ അവർക്ക് എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറയുന്നു. അത്തരം ദുഷ്ടന്മാരുടെ ചിന്തകളും ബോധ്യങ്ങളും പരമമായ സത്യത്തെക്കുറിച്ചുള്ള അവരുടെ മാനസിക ഊഹാപോഹങ്ങൾ അവരുടെ സാധാരണ ജീവജാലം ഒന്ന് തന്നെയാണെന്ന തെറ്റായ നിഗമനത്തിലെത്തുന്നു. അപ്പൊ ഇവിടെ നിരാകാരവാദികളും പിന്നെ മായാവാദികൾ പറയുന്നതാണ്, നമുക്ക് എല്ലാവർക്കും ശരീരമുണ്ട്, ഇതെല്ലാം ഭൗതികമാണ്. ഇത് നശിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഭൗതിക ശരീരം നശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനും നമ്മളും തമ്മിൽ ഒരു വ്യത്യാസമില്ലാതായിട്ട് മാറുന്നു എന്നവർ പറയുന്നു. അപ്പൊ ഭഗവാനും നമ്മളും തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഭൗതിക ശരീരം നശിച്ചു കഴിയുമ്പോൾ ഭഗവാനും നമ്മളും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നു. അതായത് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല.
അപ്പൊ അവർ വിചാരിക്കുന്നു ഭഗവാനും നമ്മളെ പോലെ ഒരു സാധാരണ മനുഷ്യനാണ് എന്നാണ് അവരും ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ഏതാണ് ബൃഹത് വിഷ്ണു സ്മൃതിയിൽ പറയുന്നത് പ്രഭുപാദർ കോട്ട് ചെയ്തിട്ടുണ്ട്. യോവേതി ഭൗതികം ദേഹം കൃഷ്ണസ്യ പരമാത്മനഃ സർവസ്മാത് ബഹിഷ്കാര്യ സൗദസ്മാർത്ഥവിധാനതഃ മുഖം തസ്യാവലോക്യാപി സചേലം സ്നാനമാചരേത്. അതായത് കൃഷ്ണന്റെ ശരീരം ഭൗതികമാണെന്ന് കരുതുന്നവരെ എല്ലാത്തരം സ്രൗതസ്മാർത്ഥ അനുഷ്ഠാനങ്ങളിൽ നിന്നും ബഹിഷ്കരിക്കണം. ഈ മൂഢന്മാരെ എന്ത് ചെയ്യണമെന്നാണ് വേദങ്ങളിൽ പറയുന്ന എല്ലാ അനുഷ്ഠാനങ്ങളിൽ നിന്നും അവരെ ബഹിഷ്കരിക്കണം. അവരുടെ മുഖത്ത് നോക്കാൻ ഇടയായാൽ പിന്നീട് ഗംഗയിൽ സ്നാനം ചെയ്യണം. അത്രയ്ക്ക് പാപികളാണ് അവർ എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനിൽ അസൂയയുള്ളവരാണ് അദ്ദേഹത്തെ പരിഹസിക്കുക. അത് നമുക്ക് മഹാഭാരതത്തിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. നാസ്തികരുടെയും അസുരാവൃത്തികളുടെയും കുലത്തിൽ വീണ്ടും വീണ്ടും ജന്മം എടുക്കാൻ അവർ വിധിക്കപ്പെട്ടിരിക്കുന്നു. അത്തരക്കാരുടെ സത്യജ്ഞാനം എന്നെന്നും മോഹാവൃതമായിരിക്കും. ക്രമേണ അവർ സൃഷ്ടിയുടെ ഏറ്റവും ഇരുളടഞ്ഞ തലങ്ങളിലേക്ക് താഴ്ന്നു പോകുന്നു. അപ്പൊ ദുഷ്ടന്മാരെ കുറിച്ച് അല്ലെങ്കിൽ ദുഷ്കൃതികളെ അല്ലെങ്കിൽ മൂഢന്മാരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 13, 14. അപ്പൊ മൂഢന്മാരെന്ത് ചെയ്യുന്നു? ഭഗവാനെ സാധാരണ ഒരു മനുഷ്യനായി കാണുന്നു. അതാണ് ഈ ശ്ലോകത്തിന്റെ ചുരുക്കം. അപ്പൊ അതിന് ഉദാഹരണങ്ങളെല്ലാം പറഞ്ഞെന്നേ ഉള്ളൂ. മൂഢന്മാർ എന്ത് ചെയ്യുന്നു? ഭഗവാനെ വെറും ഒരു മനുഷ്യനായി കാണുന്നു. ഭഗവാൻ വെറും ഒരു മനുഷ്യനല്ല എന്നുള്ളതിന് ഉദാഹരണങ്ങളാണ് ധാരാളം നമ്മൾ പറഞ്ഞത്. മനസ്സിലായല്ലോ? ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് പറയുന്നത് ഭഗവത്ഗീത ശ്ലോകം 13, 14. അതില് പറയുന്ന മഹാത്മാനസ്തു മാ പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്തി അനന്യ മനസോ ജ്ഞാതോ ഭൂതാദിമവ്യയം പദദം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്തമുപാസതേ. അപ്പൊ ഇവിടെ അനന്യ ഭക്തർ അടുത്ത കൂട്ടരാണ്. ഭഗവാനെ വിവിധ തരത്തിൽ ആരാധിക്കുന്നതിൽ അടുത്ത ആരാണ് വരിക? മൂഢന്മാർ കഴിഞ്ഞു. അടുത്ത ആരാണ്? ദുരാത്മാക്കൾ കഴിഞ്ഞു. അടുത്ത ആരാണ് വരുന്നത്? മഹാത്മാക്കൾ അല്ലെ. മഹാത്മാക്കളെ കുറിച്ചാണ് അടുത്ത പറയുന്നത് 13, 14 ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ആർക്കാണ് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുക? ആർക്കാണ് ശരിയായിട്ട് മനസ്സിലാക്കാൻ ആകുക? ശുദ്ധഭക്തൻ അല്ലെ. ശുദ്ധഭക്തനാണ് ആര്? മഹാത്മാവ്. ശുദ്ധഭക്തൻ മഹാത്മാവ്. അപ്പൊ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ആർക്കാണ്? ശുദ്ധ ഭക്തനാണ്, മഹാത്മാവിനാണ്. അദ്ദേഹമാണ് ഭഗവാന് സമർപ്പിതനാകുന്നത്. അപ്പൊ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ആർക്ക് സമർപ്പിതനാകുന്നു? ഭഗവാന് സമർപ്പിതനാകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അവരെന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എപ്പോഴും അവര് ഒരുപാട് കാര്യങ്ങൾ, 6 പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. മഹാത്മാക്കൾ എന്ന് പറയുന്നത് അനന്യഭക്തർ എന്നാണ് പറയുന്നത്. അനന്യഭക്തർ, അനന്യഭക്തി എന്താണെന്നാണ് പഠിച്ചത്? ഹരേ കൃഷ്ണ. ഭഗവാനെ തൃപ്തിപ്പെടുത്തി മാത്രം ഭഗവാനെ മാത്രം ആരാധിക്കുന്നവർ അല്ലെ. ഭഗവാനോട് മാത്രം ഭക്തി തോന്നുന്നവർ എന്ന് വെച്ചാൽ മറ്റു ഒരു ദേവീ ദേവന്മാരെയും ആരാധിക്കാത്തവർ, മറ്റു ദേവതന്മാരെ ഒന്നും ആരാധിക്കാതെ ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരെയാണ് ഏത് പേരിൽ വിളിക്കുക? അനന്യഭക്തർ എന്ന് വിളിക്കുക. ഹരേ കൃഷ്ണ. അവരുടെ സവിശേഷതകളാണ് അവർ കൃഷ്ണനെ പരമപുരുഷൻ എന്ന് അംഗീകരിക്കുന്നു. പിന്നെന്താണ്? അവരെപ്പോഴും ദൈവിക പ്രകൃതിയുടെ സംരക്ഷണത്തിലാണ്. ദൈവിക പ്രകൃതി എന്ന് പറയുമ്പം ഏതാണ്? ഭൗതിക പ്രകൃതിക്ക് മേൽ അല്ലെ, ഒരു അതീന്ദ്രിയ അവസ്ഥയിൽ എത്തുന്നവർ സ്ഥലമാണ് ദൈവിക പ്രകൃതി. ദൈവം പ്രകൃതി എന്ന് വെച്ചാല് ഭഗവാനാണ് പ്രകൃതിയെ സൃഷ്ടിച്ചത്, എല്ലാം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കി ആത്മീയ തലത്തിലെത്താൻ സാധിക്കുന്നവരാണ് ദൈവിക പ്രകൃതിയുടെ സംരക്ഷണത്തിലാകുന്നത്. അപ്പൊ ഒരു മഹാത്മാവ് എന്ത് ചെയ്യുന്നു? കനിഷ്ഠാധികാരി, മധ്യമാധികാരി എല്ലാം മാറിയിട്ട് അദ്ദേഹം എവിടെ എത്തുന്നു? ഉത്തമാധികാരിയായിട്ട് എത്തുന്നു അല്ലെ. അപ്പൊ ഉത്തമാധികാരി ഒരു ശുദ്ധഭക്തനാണ് അല്ലെ. അദ്ദേഹം ഒരു മഹാത്മാവായിട്ട് മാറും. അപ്പൊ അദ്ദേഹം ഏത് തലത്തിലെത്തുന്നു? ദൈവിക പ്രകൃതിയിൽ എത്തുന്നു, ആധ്യാത്മിക പ്രകൃതിയിൽ എത്തുന്നു. ഒരു മഹാത്മാവിന്റെ ആദ്യത്തെ ഏതാണ്? ഭഗവാന് ആദ്യത്തെ എന്താണ് കിടക്കുന്നത്? ഹരേ കൃഷ്ണ.
ഈ സെന്റൻസ് വായിക്കും. ഒരു മഹാത്മാവിന് ആദ്യ മാവിന്റെ മഹാത്മാക്കൾ ഇതിലല്ലേ ഒരു മഹാത്മാക്കൾ എപ്പോഴും പ്രകൃതിയുടെ സംരക്ഷണത്തിലാണ്. ഒരു ദൈവം മഹാത്മാവിന്റെ പ്രകൃതി ആദ്യ ഒരു മഹാത്മാവിന്റെ ആദ്യ അടയാളം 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 പ്രകൃതിയിലെത്തുന്നതാണ് ആദ്യ അടയാളം. എനിക്ക് നിങ്ങളുടെ ഫോട്ടോയാണ് അവിടെ കാണുക, അതുകൊണ്ടാണ്. അപ്പം ചെറുതാക്കി നിങ്ങൾക്ക് വായിക്കാനും പറ്റത്തില്ല. ഹരേ കൃഷ്ണ. അപ്പം ഭൗതിക പ്രകൃതിയിൽ എത്തുന്നതാണ്, ദൈവിക പ്രകൃതിയിൽ എത്തുന്നതാണ് മഹാത്മാവിന്റെ ആദ്യ അടയാളം. എന്ന് വെച്ചാല് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭൗതിക പ്രകൃതിക്ക് അതീതനാകുന്നു എന്നുള്ളതാണ്. പരമപുരുഷനായ ദൈവത്തിന് കീഴടങ്ങുന്നതിലൂടെ ഒരു ദൈവിക സ്വഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഭഗവത്ഗീത 7:14 നമ്മൾ കേട്ടതാണ് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ദേവി ഹേഷ ഈശ ഗുണമയി മമ മായ ദുരത്യ മാമേവയ പ്രവദ്യന്റെ മായാമേധാം തരന്തിരെ. ഭൗതിക പ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തടസ്സ ശക്തി എന്ന നിലയിൽ ജീവാത്മാവ് ആധ്യാത്മിക പ്രകൃതിയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. ദേവീ പ്രകൃതി എന്ന് അറിയപ്പെടുന്ന ആധ്യാത്മിക മാർഗ നിർദ്ദേശമാണിത്. അപ്പൊ എന്ത് ചെയ്യുന്ന? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ട് അദ്ദേഹം ഏത് സ്ഥലത്തിലെത്തുന്നു? ഏത് തലത്തിലെത്തുന്നു? ആധ്യാത്മിക തലത്തിൽ എത്തുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ഏതാണ്? ആദ്യത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭൗതിക അവസ്ഥയാണ്. രണ്ടാമത്തെ അവസ്ഥ ഏതാണ്? ദൈവിക പ്രകൃതി അവസ്ഥ. ഭൗതിക പ്രകൃതി അടുത്തെന്ത് ചെയ്യുന്നു? ദൈവിക പ്രകൃതി അവസ്ഥയിലേക്ക് എത്തുന്നു. അത് ആ തലത്തിൽ എത്തുമ്പോഴാണ് അദ്ദേഹം ഒരു ശുദ്ധ ഭക്തന്റെ അവസ്ഥയിലോട്ട് മാറുന്നത്. അപ്പൊ അതാണ് ആദ്യത്തെ ലക്ഷണം. എന്തെന്ന് പറഞ്ഞു? ദൈവിക പ്രകൃതിയിൽ എത്തുകയാണ് ആദ്യത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം അടുത്ത് പറയുന്നു. ഹരേ കൃഷ്ണ. ഏതാണ്? മഹാത്മാവ് തന്റെ ശ്രദ്ധ കൃഷ്ണന് പുറത്തുള്ള ഒന്നിലേക്കും തിരിച്ചുവിടുന്നില്ല. അതാണ് അനന്യ അല്ലെ? അനന്യ ഭക്തി എന്ന് പറയുന്നത്. കാരണം കൃഷ്ണനാണ് യഥാർത്ഥ പരമപുരുഷൻ. എല്ലാ കാരണങ്ങളുടെയും കാരണം അദ്ദേഹമാണ്. അദ്ദേഹം ഒരു മഹാത്മാവാണ്. അദ്ദേഹം എന്താണ്? മറ്റ് മഹാത്മാക്കളുമായുള്ള സഹവാസത്തിലൂടെ ക്രമേണ വളരുന്നത്. ഇതെന്താണ് ഇവിടെ പറയുന്നത്? മഹത് വ്യക്തികളുമായിട്ടുള്ള സംസർഗം നമുക്ക് എപ്പോഴും ആവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മഹത് വ്യക്തികളുമായിട്ടുള്ള സംസർഗം മൂലമേ നമുക്ക് ആകാനാവൂ? മഹാത്മാവായിട്ട് ഉയരാനാവും. അതേപോലെ ആ സ്ഥാനം നിലനിർത്താനും ആധ്യാത്മിക തലത്തിൽ നമുക്ക് എന്നും നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ആരുമായിട്ടുള്ള സഹവാസം വേണം? മഹത് വ്യക്തികളുമായിട്ടുള്ള സഹവാസം വേണം. ഹരേ കൃഷ്ണ. മഹാത്മാക്കളുമായിട്ടുള്ള സഹവാസം വേണം. ഭക്തർ 4 അതിവിടെ പറയുന്നു. ഏതാണ്? ഭക്തർ 4 കൈകളുടെ മഹാവിഷ്ണുവിനെ ആയിരിക്കത്തില്ല അവർക്ക് എപ്പോഴും കാണാൻ ആഗ്രഹം. അർജുനന് തന്നെ ദേതു വിശ്വരൂപം കാണിച്ചു. അത് കഴിഞ്ഞപ്പോ അർജുനൻ പറഞ്ഞു, അയ്യോ എനിക്കിത് കാണണ്ടേ, എനിക്ക് എന്ത് വേണം? ഭഗവാന്റെ യഥാർത്ഥ രൂപം കാണണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടു, എനിക്ക് ചതുർഭുജ ഭഗവാനെ കാണണം എന്ന് പറഞ്ഞപ്പോ 4 കൈകളുള്ള നാരായണ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞപ്പോ പറഞ്ഞു, എനിക്കിതും വേണ്ട, എനിക്ക് യഥാർത്ഥ രൂപം മതി. അപ്പോഴാണ് ഏത് കാണിച്ചത്? ദ്വിഭുജനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷമായത് അല്ലെ? കുരുക്ഷേത്രത്തിൽ വെച്ച്. അപ്പൊ അതാണ്. അപ്പൊ എന്താണ്? ശുദ്ധഭക്തർ എപ്പോഴും ആരെയാണ് കാണാൻ ആഗ്രഹിക്കുക? 2 കൈകളുള്ള ശ്രീകൃഷ്ണ രൂപത്തെയാണ്. അതാണ് ആൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള രൂപം അല്ലെ? അപ്പൊ അവർക്ക് അതാണ് കൃഷ്ണാവബോധത്തിൽ അവർ ഭഗവാനെ മനസ്സിൽ പതിപ്പിക്കുന്നത് ആ രൂപമാണ്. അപ്പൊ അവർക്ക് ആ രൂപം മതി. ആർക്കാ? ശുദ്ധഭക്തർക്ക്. ഭഗവാന്റെ അചഞ്ചലമായ സേവനത്തിൽ വ്യാപൃതരാണ്. അടുത്ത് പറയുന്ന ഈ ശുദ്ധഭക്തർ അനന്യ ഭക്തിയോടുകൂടി ഭഗവാനെ എന്ത് ചെയ്യുന്നു? അചഞ്ചലമായ സേവനത്തിൽ നിരതരാകുന്നു. അതാണ് വേറൊരു സവിശേഷത അല്ലെ? അപ്പൊ പല പല സവിശേഷതകളാണ് പറയുന്നത്. രണ്ടാമത്തെ സവിശേഷതയാണ് പറഞ്ഞത്. ഏതായിട്ട് പറഞ്ഞു? എപ്പോഴും മഹാത്മാക്കളുമായിട്ടുള്ള സഹവാസമായിരിക്കും. അപ്പൊ അങ്ങനെ സഹവാസത്തിലൂടെ അവരെന്ത് ചെയ്യുന്നു? ദ്വിഭുജ ഭഗവാനെയാണ്, ശ്രീകൃഷ്ണ രൂപത്തെയാണ് അവർ ധ്യാനിക്കുന്നത്. ആ ദ്വിഭുജ ശ്രീകൃഷ്ണ രൂപത്തില് എന്ത് ചെയ്യുന്നു? അചഞ്ചലമായ സേവനം അനുഷ്ഠിക്കുന്നു. അതാണ് അടുത്ത ലക്ഷണം. വിശിഷ്ട ലക്ഷണം അടുത്ത് പറയുന്നു. എപ്പോഴും പരമാത്മാവായ കൃഷ്ണന്റെ മഹത്വങ്ങൾ ജപിച്ചിരിക്കുന്നു. അപ്പൊ കീർത്തനം അല്ലെ? കീർത്തനമാണ് അടുത്ത ലക്ഷണമായിട്ട് പറയുന്നത്. എപ്പോഴും ഭഗവാന്റെ നാമം, രൂപം,
പിന്നെ ഏതാണ് ലീല, അല്ലെ? ഇതെല്ലാം ആണ് ആരെ ആകർഷിക്കുന്നത്? ഭക്തന്മാരെ ആകർഷിക്കുന്നത്, അല്ലെ? അപ്പൊ ഇതിലെല്ലാം മുഴുകിയിരിക്കും ഒരു യഥാർത്ഥ ഭക്തൻ എന്നാണ് ഇവിടെ പറയുന്നത്. മഹാത്മാവാണ് യഥാർത്ഥ ഭക്തനായിട്ട് ഇവിടെ പറയുന്നത്. അപ്പൊ മഹാത്മാവ് എപ്പോഴും ഭഗവാന്റെ മഹത്വങ്ങൾ ജപിക്കുന്നതില്, ഭഗവാനെ മഹത്വവൽക്കരിക്കുന്നത്, ഭഗവാന്റെ മഹത്വം എല്ലാവരോടും പ്രകീർത്തിക്കുന്നതില്, വിശുദ്ധ നാമം ചൊല്ലുന്നതില്, അദ്ദേഹത്തിന്റെ നിത്യരൂപം എന്ത് ചെയ്യുന്നു, അതീന്ദ്രിയ ഗുണങ്ങൾ, പിന്നീട് അതീന്ദ്രിയമായിട്ടുള്ള വിനോദങ്ങൾ എന്നിവയെ സ്തുതിക്കുന്നു. ഇവയെല്ലാം മഹത്വപ്പെടുത്തുന്നു. അപ്പൊ ഒരു മഹാത്മാവ് ഭഗവാൻ എപ്പോഴും എന്ത് ചെയ്യുന്നു? സ്തുതിക്കുന്നു, കീർത്തനം ചെല്ലുന്നു, അല്ലെ? ഭഗവാനെ കീർത്തിക്കുന്നു, ഭഗവാന്റെ മഹത്വങ്ങൾ എപ്പോഴും വെളിപ്പെടുത്തുന്നു. അപ്പൊ അതാണ് അടുത്ത ലക്ഷണമായിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ലക്ഷണം പറയുന്നു ദൃഢമായ നിശ്ചയം ഉണ്ടായിരിക്കും. നിശ്ചയദാർഢ്യത്തോടെ എന്ത് ചെയ്യുന്നു? പരിശ്രമം നടത്തുന്നു. അചഞ്ചലമായ ഭഗവാന്റെ 5 രസങ്ങൾ. 5 രസങ്ങൾ ഒന്ന് പെട്ടെന്ന് പറഞ്ഞോളൂ. 5 രസം. ഹരേ കൃഷ്ണ. 5 രസം ഏതൊക്കെയാണ്? ദാസ്യരസം, വത്സലരസം, ശാന്തരസം, സഖ്യരസം, ദാസ്യരസം, വത്സലരസം, മാധുര്യരസം. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മൈഥുനം, അല്ലെ? രസം. ഈ 5 രസങ്ങൾ. ഈ 5 രസങ്ങളിൽ ഏതെങ്കിലും നമ്മൾ ഭാവഭക്തിയിൽ എത്തിക്കഴിയുമ്പോഴാണ് 9 സ്റ്റേജസിൽ നമ്മൾ ഭാവഭക്തി, 8ാമത്തെ ഭക്തി എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് ഏതെങ്കിലും ഒരു രസം നമ്മൾ സ്വീകരിക്കുന്നത്. ചിലർക്കാണെങ്കിൽ കാമുകനായിട്ടായിരിക്കും. ആണും പെണ്ണും ആകുമ്പോൾ കാമുകൻ എന്നുള്ള തരത്തില്. അപ്പം പുരുഷന്മാരാണെങ്കിൽ കാമുകിയായിട്ട്, അല്ലെങ്കിൽ ആണുങ്ങളാണെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ പ്രഭുക്കന്മാരാണെങ്കിൽ പിന്നെ ഏതാണ് കാമുകിയായിട്ട്. അപ്പൊ അങ്ങനെ മൈഥുന രസത്തിലായിരിക്കും. ചിലർക്ക് ആരാണ് നന്ദഗോപ യശോദ എന്നുള്ള രീതിക്കായിരിക്കും. ചിലർക്ക് അർജുന, അല്ലെ? അർജുനന്റെ ഒരു ഇതായിരിക്കും, സാഖ്യരസമായിരിക്കും. ചിലർക്ക് ഏതാണ് ഹനുമാൻജിയുടെ ദാസ്യരസമായിരിക്കും. ചിലർക്ക് ഏതാണ് ഭഗവാന്റെ ഓടക്കുഴൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോങ്കിലും ഭഗവാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും സാധനങ്ങൾ, ആ തരത്തിലായിരിക്കും ശാന്തരസം വരുമ്പം. അപ്പൊ അങ്ങനെ ഏതെങ്കിലും രസത്തിലായിരിക്കും ഓരോരുത്തരും ഭഗവാന് സേവ ചെയ്യുന്നത്. അതില് ദൃഢമായ ദാർഢ്യത്തോടെ ആയിരിക്കും. അതോടെ എന്താണ്? അചഞ്ചലമായിട്ട് നിഷ്ഠയോടെ, അല്ലെ? നിഷ്ഠയോടെ ഭഗവാനിലെ രുചി വന്ന് ഭഗവാനെ ഏതെങ്കിലും ഭാവത്തിൽ കണ്ട് എന്ത് ചെയ്യുന്നു? ഭഗവാനെ സേവിക്കുന്നു. അതാണ് ഇവിടെ നിശ്ചയദാർഢ്യം. അതും ആർക്കുള്ളതായിരിക്കും? ഒരു മഹാത്മാവിന്റെ ഒരു ഗുണമായിട്ടാണ് പറയുന്നത്. സർവപ്രവൃത്തികളും ഭഗവത് സേവനാർത്ഥം അദ്ദേഹം ഉപയോഗിക്കുന്നു. ഏതാ? മനസ്സ്, വാക്ക്, ശരീരം എല്ലാം എന്തിനു വേണ്ടിയിട്ട്? പ്രവൃത്തികളെല്ലാം എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതാണ് യഥാർത്ഥത്തിലുള്ള കൃഷ്ണാവബോധം എന്നാണ് പറയുന്നത്. അടുത്ത ഭക്തിയുടെ സേവനത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മൾ ചില വ്രതാനുഷ്ഠാനങ്ങൾ നമ്മളിപ്പോൾ അനുഷ്ഠിക്കുന്നതാണ്, അല്ലെ? എല്ലാവരും എടുക്കുന്നുണ്ട്. ഉപവാസങ്ങൾ, പല പല ഉപവാസങ്ങൾ എടുക്കുന്നുണ്ട്. ജന്മാഷ്ടമി നമ്മൾ ആഘോഷിക്കുന്നു. ഏകാദശികൾ, അല്ലെ? ഒരു മാസം 2 ഏകാദശി വരുന്നു. എല്ലാ ഏകാദശിയും നമ്മൾ പിന്നെ അനുഷ്ഠിക്കുന്നു. അതേപോലെ തന്നെ ഭഗവാനുമായി ബന്ധപ്പെടുന്ന മറ്റ് എല്ലാ ലീലകളുടെയും പ്രധാനപ്പെട്ട ദിവസങ്ങളെല്ലാം, പല പല ലീലകളുണ്ടല്ലോ, ആ ലീലകൾ വരുന്ന ദിവസങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? അനുഷ്ഠിക്കുന്നു. അന്നൊക്കെ നമ്മൾ കൂടുതൽ മാല ജപിക്കുക, ഭഗവാന് ഇഷ്ടപ്പെട്ട പ്രസാദം ഉണ്ടാക്കി വയ്ക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഭാഗവതം, ഭഗവത്ഗീത ഇവയൊക്കെ വായിക്കുക. അങ്ങനെയൊക്കെയുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ആര് ചെയ്യുന്നു? മഹാത്മാവ് ചെയ്യുന്നു. അടുത്ത പറയുന്നു കൃഷ്ണന്റെ മുമ്പിൽ എപ്പോഴും വണങ്ങുന്ന സ്വഭാവമായിരിക്കും. നമസ്യാന്തകം ആംഭക്യ എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അതായത് പ്രണാമം. അപ്പൊ മാതാജിമാരാണെങ്കിൽ പഞ്ചാംഗ പ്രണാമം, പിന്നെ പ്രഭുക്കന്മാരാണെങ്കിൽ ഏത് പ്രണാമാണ്? ദണ്ഡവത് പ്രണാമം, അല്ലെ? അപ്പൊ ക്ഷേത്രത്തിൽ പോയാൽ നമ്മൾ തീർച്ചയായും ദണ്ഡവത് പ്രണാമം നടത്തണമെന്നാണ്. വീട്ടിലാണെങ്കിലും നമ്മൾ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിലോ അല്ലെങ്കിൽ പ്രതിമയുടെ മുന്നിലോ എന്ത് ചെയ്യണം? നമ്മൾ ദണ്ഡവത് പ്രണാമമോ അല്ലെങ്കിൽ പഞ്ചാംഗ പ്രണാമമോ അർപ്പിക്കണം, ദിവസവും അർപ്പിക്കണം എന്നുള്ളതാണ്. അപ്പൊ മഹാത്മാക്കൾ അതെല്ലാം ചെയ്യുന്നു. അടുത്ത ലക്ഷണം പറയുന്നു ഭക്തിയോടെ നിത്യം കൃഷ്ണനെ ആരാധിക്കുന്നു. അപ്പൊ നമ്മൾ മംഗളാരതി കാണുക, അല്ലെ? വീട്ടിലെ പൂജാമുറി ഉണ്ടെങ്കിലും
നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ഷേത്രത്തിൽ നടക്കുന്ന മംഗളാരതി എല്ലാം കാണുക. 4:30 മണിക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും, ഇസ്കോൺ ക്ഷേത്രങ്ങളിലെല്ലാം മംഗളാരതി ആരംഭിക്കും. അപ്പൊ ആ മംഗളാരതി ചെയ്യുക. അതില് മംഗളാരതിയില് എന്താണ്, ഭഗവാന്റെ പൂജ കഴിഞ്ഞാല് പിന്നെ എന്തുകൊണ്ട്, നരസിംഹമൂർത്തിയുടെ ഉണ്ട് അല്ലെ, പിന്നെ അത് കഴിഞ്ഞിട്ട് തുളസി ആരാധനയുണ്ട് അല്ലെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രഭുപാദരുടെ പൂജയുണ്ട്, ഗുരുപൂജയുണ്ട് അല്ലെ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? പിന്നെ ഇതാണ് ശിക്ഷാസ്തകം ചൊല്ലുന്നു, 10 നാമാപരാധം ചൊല്ലുന്നു അല്ലെ. അതേപോലെ തന്നെ നാമജപം നടത്തുന്നു. 16 മാലയെങ്കിലും നമ്മൾ പറഞ്ഞു ജപിക്കണമെന്നാണ് അല്ലെ. അപ്പൊ അതൊക്കെ ചെയ്യുന്നു. അതൊക്കെ ഏതാണ്? ആര് ചെയ്യുന്നതാണ്? ഒരു ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ മഹത് വ്യക്തി ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതും ഒരു ഗുണമായിട്ട്, സവിശേഷതയായിട്ട് കാണുന്നു. മാനസികവും ശാരീരികവും സ്വരവുമായ വാക്കാലും ശരീരത്താലും മനസ്സുകൊണ്ടും എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ പ്രവർത്തന സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നാണ്. പിന്നെ എങ്ങനെയാണ് ഒരാൾ മഹാത്മാവായിട്ട് ക്രമേണ വളരുന്നത്? അപ്പൊ മഹാത്മാവ് ഒരു തരം ആരാധകനാണ്. ദുരാത്മാവ് കഴിഞ്ഞ് മഹാത്മാവുന്നു അല്ലെ. അപ്പൊ എങ്ങനെ മഹാത്മാവായിട്ട് വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. 2-ാം ശ്ലോകത്തിൽ വിവരിച്ചതുപോലെ ഭക്തിയുത സേവനം എളുപ്പമാണ് എന്ന് മാത്രമല്ല, സന്തോഷകരമായ മാനസികാവസ്ഥയിൽ അത് നിർവഹിക്കാനും കഴിയും. കഠിനമായിട്ടുള്ള തപസ്സും ഒന്നും വേണ്ട. നമുക്കറിയാം, ഇതാ ചെയ്യുക. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, പത്രം പുഷ്പം ഫലം തോയ അല്ലെ. ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഏത് പാവപ്പെട്ടവനും അത് കൊടുക്കാൻ പറ്റുന്നതാണ് അല്ലെ. സീസണൽ ആയിട്ടുള്ള ഫുഡോ അല്ലെങ്കിൽ ശുദ്ധജലമോ അല്ലെങ്കിൽ വീട്ടിലുള്ള ഏതെങ്കിലും നല്ല മണമുള്ള പൂവോ എന്തെങ്കിലും കൊടുത്താൽ, അല്ലെങ്കിൽ തുളസീദളം, ഏത് കൊടുത്താലും ഭക്തിയോടെ കൊടുത്താൽ, സ്നേഹത്തോടെ കൊടുത്താൽ ഭഗവാൻ അത് സ്വീകരിക്കും. അത് ആർക്കും പാടില്ല. പിന്നെ എന്താണ് പാടുള്ളതല്ല. പിന്നെ ഏതാ ചെയ്യേണ്ടത്? നാമം ജപിക്കുക അല്ലെ. അതും ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യുക, അതും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ഓരോരുത്തരുടെ ആരോഗ്യം അനുസരിച്ച് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഉപവാസങ്ങളൊക്കെ നമ്മുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ചെയ്യാനാണ് പറയുന്നത്. അല്ലാതെ നിർജ്ജല ഏകാദശി തന്നെ എടുക്കണമെന്ന് ആരും പറയുന്നില്ല. ക്ഷേത്ര ദർശനവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? ഇതെല്ലാം ചെയ്ത് വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ആരായിട്ട് മാറുന്നു? ഒരു മഹാത്മാവായിട്ട് മാറുന്നു. പിന്നെ നമ്മൾ ഗ്രന്ഥപാരായണം നടത്തുന്നു. പിന്നെ ഏതാണ്? നമ്മൾ വിശുദ്ധമായിട്ടുള്ള വ്യക്തികളുടെ, നമ്മുടെ ആചാര്യന്മാരുടെ വാക്കുകൾ കേൾക്കുന്നു, പ്രഭാഷണങ്ങൾ കേൾക്കുന്നു. അവരുടെ വാക്കുകൾ നമ്മൾ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നു. ഭഗവത്ഗീത, ഭാഗവതത്തിലൊക്കെ പറയുന്ന നമുക്ക് പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇത് എവിടെ വെച്ചും വേണമെങ്കിലും നാമജപം നടത്താം അല്ലെ. അതിന് പ്രത്യേക സാഹചര്യങ്ങളോ സ്ഥലങ്ങളോ ഒന്നും ആവശ്യമില്ല. ഏത് സമയം എപ്പോ വേണമെങ്കിലും നാമജപം നടത്താൻ കലിയുഗത്തിലെ യജ്ഞമാണ്. അപ്പൊ അത് കാരണമാണ് പറയുന്നത് ഭക്തിയോഗ വളരെ ലളിതമാണ്, എളുപ്പമാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് പ്രത്യേകിച്ച് യോഗാനുഷ്ഠാനങ്ങളൊന്നും വേണ്ട, തപസ് വേണ്ട അല്ലെ, ജ്ഞാനം വേണ്ട. നമുക്ക് ഏതാണ്? അതിന് യൂണിവേഴ്സിറ്റി ഡിഗ്രികളൊന്നും ആവശ്യമില്ല അല്ലെ. അല്ലാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 13-14 ശ്ലോകം പറയുന്ന ഏതാണ്? ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന് എല്ലാം സമർപ്പിതരായിട്ടുള്ള മഹാത്മാക്കളെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെ മഹാത്മാവാകാം? മഹാത്മാവിന്റെ 6 സവിശേഷതകളും പറഞ്ഞു അല്ലെ. ഹരേ കൃഷ്ണ. അടുത്ത 15-ാമത്തെ ശ്ലോകത്തില് പരോക്ഷമായിട്ടുള്ള ആരാധകർ എന്നാണ് പറയുന്നത്. പ്രത്യക്ഷ ആരാധകർ, പരോക്ഷ ആരാധകർ എന്നാണ്. അപ്പൊ അതായത് നേരിട്ട് ഭഗവാനെ ആരാധിക്കാത്തവർ വളഞ്ഞ വഴിയിൽ ഭഗവാന്റെ ആരാധകരായിട്ട് മാറുന്നു. അതാരായിരിക്കും? ദേവന്മാരും അല്ലെയൊക്കെ ആരാധിക്കുന്നവർ. ദേവന്മാരാരാണ്? ഭഗവാന്റെ തന്നെ ഏതാണ്? സൃഷ്ടികളാണ് അല്ലെ. ഭഗവാനാണ് അവർക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റ്സ്, ഓരോ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് അല്ലെ. ആ ചുമതലകളെല്ലാം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് നടപ്പിലാക്കുകയാണ് ആര് ചെയ്യുന്നത്? ദേവന്മാർ ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ മഴ പെയ്യുന്നു, ഇന്ദ്രൻ അല്ലെ, കാറ്റിന്റെ ദേവൻ, ഓരോന്നിന്റെയും ദേവന്മാരുണ്ട് അല്ലെ. അപ്പൊ ഈ ദേവന്മാരെല്ലാം ഭഗവാന്റെ ആരാണ്? ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന, ഭഗവാന്റെ ശക്തിയാൽ പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ എല്ലാം നേതാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. അവരെ നിയന്ത്രിക്കുന്നതും അവരെ ഡ്യൂട്ടികൾ ഏൽപ്പിക്കുന്നതും എല്ലാവരുടെയും
മേന്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ അവരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അവരാണ് പരോക്ഷമായിട്ട് കൃഷ്ണനെ ആരാധിക്കുന്നവർ. നേരിട്ടല്ലാതെ അവരെ ആരാധിക്കുന്നവരാണ് പരോക്ഷമായിട്ട് ഭഗവാനെ ആരാധിക്കുന്നവർ. നമ്മളിപ്പോ ശിവനെ ആരാധിക്കുന്നുവെങ്കിൽ അത് നമ്മൾ പരോക്ഷമായിട്ട് ആരെ ആരാധിക്കുന്നു? കൃഷ്ണനെ തന്നെയാണ് ആരാധിക്കുന്നത്. കാരണം എന്താ? ശിവഭഗവാൻ ആരാണ്? വിഷ്ണു ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധകനാണ് അല്ലെ, ഭക്തനാണ് അല്ലെ. അപ്പൊ ശിവൻ ആരെയാണ് ആരാധിക്കുന്നത്? വിഷ്ണുവിനെ ആരാധിക്കുന്നു. ആ ശിവനെ നമ്മൾ ആരാധിക്കുന്നു അല്ലെ. അങ്ങനെ വരുമ്പോ നമ്മൾ ആരാണ്? ശിവനിലൂടെ ആരെ ആരാധിക്കുന്നു? കൃഷ്ണനെ ആരാധിക്കുന്നു. അപ്പൊ നേരിട്ട് ആരാധിച്ചാൽ പോരെ എന്നാണ് ചോദിക്കുന്നത്. അപ്പം അത് പരോക്ഷമായിട്ട് വേണ്ട, പ്രത്യക്ഷമായിട്ട് നേരിട്ട്. ഏതുപോലെയാണ് ഒരു ലിഫ്റ്റ് വഴി ഉയർന്ന നിലകളിൽ എത്തുന്നതിന്, ഇപ്പൊ 17 നിലയുള്ള ഒരു കെട്ടിടത്തില് ഏതാണ് സ്റ്റെപ്പ് വഴി കയറി പോകണോ ലിഫ്റ്റ് വഴി പോകണോ? നേരിട്ട് പോകാൻ ലിഫ്റ്റ് വഴി അല്ലെ. സ്റ്റെപ്പ് വഴിയാണെങ്കിൽ എന്താണ്? ഓരോ നിലയും കയറി കയറി പോകണം. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്നിരിക്കും? 17ാമത്തെ നില എത്തിയെന്നിരിക്കില്ല, ഇടയ്ക്ക് തിരിച്ചിറങ്ങേണ്ടി വരും. അതേപോലെ ആയിരിക്കും ചിലപ്പോൾ ജ്ഞാനമാർഗവും അതേപോലെ ഉപാസന മാർഗവും പിന്നെ ഏതാ ഉള്ളത്? കർമ്മമാർഗം അല്ലെ. കർമ്മകാണ്ഡത്തിലെ കർമ്മമാർഗം. അപ്പൊ കർമ്മമാർഗവും ഉപാസന മാർഗവും ജ്ഞാനമാർഗവും ഒക്കെ ചെയ്യുന്നവർ ചിലപ്പോ എത്തേണ്ടിടത്ത് എത്തിയെന്ന് വരത്തില്ല. വഴിയിൽ അവർ നിർത്തിപ്പോരേണ്ടി വരും. ചിലര് വീണ് പോയെന്നിരിക്കും. അതേസമയം ഭക്തിയോഗയിൽ അതൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. പിന്നെ ദേവന്മാരിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിന് പകരം നേരിട്ട് ഭഗവാനെ തന്നെ ആരാധിച്ചാൽ മതി. നമ്മൾ മൂക്കിൽ തൊടുന്നതിന് നേരിട്ട് ഇങ്ങനെ മൂക്കിൽ തൊടുന്നതിന് പകരം തല ചുറ്റി മൂക്കിൽ തൊടുന്നതിന് തുല്യമായിട്ട് വരും ദേവാരാധനയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നവർ. പിന്നെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും, പെട്ടെന്നുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും പലരും ദേവന്മാരെ ആരാധിക്കുന്നത്. അവിടെ പറയുന്നു ഭഗവാനോട് ആവശ്യപ്പെട്ടാലും ഭഗവാനും ആ ഭൗതിക കാര്യങ്ങൾ സാധിച്ചു തരും എന്നാണ് ഇവിടെ പറയുന്നത്. ഗജേന്ദ്രൻ ഒരു ആർത്തൻ. നമ്മൾ പഠിച്ചു 4 തരം ഭക്തന്മാരെ കുറിച്ച് പഠിച്ചല്ലോ. ആരൊക്കെയാണ്? ജ്ഞാനി. അപ്പൊ അവരെല്ലാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ ചെയ്യുന്നത്. അപ്പം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഭഗവാനോട് നേരിട്ട് ആവശ്യപ്പെട്ടാൽ മതി. ഭഗവാൻ നമുക്കറിയാം, സുദാമാവ് ഭഗവാനെ കാണാൻ പത്നി പറഞ്ഞിട്ടാണ് പോയതെങ്കിലും എന്ത് ചെയ്തു? ഭഗവാനോട് ഒന്നും ചോദിച്ചില്ല എങ്കിലും ഭഗവാൻ എല്ലാം അറിഞ്ഞു കൊടുത്തു അല്ലെ. കുചേലൻ അല്ലെ, വഞ്ചിപ്പാട്ടില് ആര് പറയുന്നു? രാമപുരത്ത് വാര്യരുടെ കുചേല വൃത്തം വഞ്ചിപ്പാട്ട് എല്ലാവർക്കും അറിയാമല്ലോ. ഹരേ കൃഷ്ണ. ആർക്കറിയാം? 2 പേര് പാടാൻ ആർക്കറിയാം? ആർക്കും അറിഞ്ഞൂടെ? ഞാനിപ്പോ സമയം കൂട്ടിയെടുക്കുകയാണ്. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യതന് ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണിട്ടു കരഞ്ഞിട്ടുള്ളൂ. അപ്പൊ എല്ലാവർക്കും അറിയാം, ആരും പാടുന്നില്ല, മുഴുവൻ എല്ലാവർക്കും അറിയാം. ഹരേ കൃഷ്ണ. എല്ലാവരും ആസ്വദിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, എല്ലാവർക്കും അറിയാം. അപ്പൊ അവിടെ എന്താണ്? അദ്ദേഹം ആരായിരുന്നു? ദുഃഖിതനായിരുന്നു. പണം ഇല്ലാത്തോണ്ട് ദുഃഖിതനായിരുന്നു അല്ലെ. പിന്നെ അദ്ദേഹത്തിന് സമ്പത്ത് ആവശ്യമായിരുന്നു. പക്ഷെ അദ്ദേഹം ചോദിക്കത്തില്ല. കാരണം എന്താണ്? ഒരു ശുദ്ധ ഭക്തൻ അല്ലെ, ഒന്നും ആവശ്യപ്പെടത്തില്ല. പക്ഷെ ഭഗവാൻ അവിടെ അറിഞ്ഞു കൊടുത്തു. അതേപോലെ തന്നെ നമുക്കും എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണ്ട? ഭഗവാനോട് ആവശ്യപ്പെടാനായിട്ട് മടിക്കണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ നേരിട്ടല്ലാതെ ഭഗവാനെ ആരാധിക്കുന്ന 3 കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ ഷോർട്ട് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാവുന്നതാണ്. 3 തരം ജ്ഞാനികളെ കുറിച്ച്. ഏകത്വേന എന്നാണ് ഒരു വാക്ക്. ഏകത്വേന അതായത് പരമാത്മാവിനെ ഞാനും പരമാത്മാവും ഒന്നാണ് എന്ന തരത്തിൽ ആരാധിക്കുന്നവർ. അതായത് അദ്വൈതവാദികൾ അല്ലെ. ഞാനും പരമാത്മാവും ഒന്നാണ്, അദ്വൈതവാദികളാണ്. ഇത് പറഞ്ഞ് നിർത്തണോ മുന്നോട്ട് പോകണോ എന്നുള്ളത് പറഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഇത് പറഞ്ഞ് നമുക്ക് നിർത്താം. അപ്പൊ ഞാനും പരമാത്മാവും ഒന്നാണ്, ഭഗവാനും ഒന്നാണെന്ന് വാദിക്കുന്ന അദ്വൈതവാദികൾ അല്ലെ. നമ്മൾ അതിന് വേറൊരു വാക്കുണ്ട്. അദ്വൈതവാദികൾ തത്വം അസി അല്ലെ. തത്വം അസി. തത്വം അസി എന്ന് പറയുമ്പോ തത്വം നീ അത് തന്നെ ആകുന്നു. യു ആർ ദാറ്റ്.
ദൗ ആർട്ട് ദാറ്റ് എന്നാണ് പറയുന്നത്. ദൗ ആർട്ട് ദാറ്റ്, യു ആർ ദാറ്റ്, യു ആത്മാ ഈസ് ദാറ്റ് ബ്രഹ്മൻ എന്നാണ് അവിടെ പറഞ്ഞത്. യു മീൻസ് ആത്മ, ഈസ് ദാറ്റ് ഏതാ ബ്രഹ്മൻ. യു ആർ ദാറ്റ് എന്ന് വെച്ചാൽ യു ആത്മൻ ഈസ് ദാറ്റ് ബ്രഹ്മൻ. തത്വമസി, ഞാനും ഭഗവാനും ഒന്ന് തന്നെ എന്ന് പറയുന്ന ഒരു കൂട്ടർ, അതാണ് ഏകത്വേന. അപ്പൊ പരമാത്മാവിനെ ഒന്നായി കണ്ട് സ്വയം ആരാധിക്കുന്നവർ, ഇവർ ഏറ്റവും താഴ്ന്നതും ഏറ്റവും പ്രബലവുമാണ്. ധാരാളം പേര് അങ്ങനെ വിചാരിക്കുന്നു. ദൈവ ആരാധനയ്ക്കായി അവർ അതിനെ ദൈവ ആരാധനയായി കണക്കാക്കുന്നു. അവർ തങ്ങളെ തന്നെ പരമമായ ദൈവമായി ആരാധിക്കുന്നു. കാരണം ശരീരമല്ല ആത്മാവാണെന്ന ബോധം അവർക്കുണ്ട്. അവരെന്താണ്? ഭക്തരാണ്, ജ്ഞാനികളാണെന്ന് പറയാൻ കാരണം എന്താണ്? ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണെന്ന ബോധമുണ്ട്. അതുകൊണ്ടല്ലേ ഞാനും ഭഗവാനും ഒന്നാണെന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ ഞാൻ ആത്മാവ്, ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന ഒരു ബോധമെങ്കിലും അവർക്കുണ്ട് എന്നാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് അവര് ജ്ഞാനിയാണെന്ന് പറയാം. അടുത്ത പൃഥക്തേന, പരമാത്മാവിനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ കണ്ട് എന്ത് ചെയ്യുന്നു? അതിനെ ആരാധിക്കുന്നവർ ആണ്. അതാണ് പൃഥക്തേന എന്ന് പറയുന്നത്. അതായത് ബഹുരൂപ ആരാധകർ എന്നാണ് അതിനെ പറയുന്നത്. ബഹുരൂപ ആരാധകർ, അതാണ് പറയുന്നത്. ബഹുരൂപനായിട്ട് ദേവന്മാരുൾപ്പെടെയുള്ളവ എല്ലാവരെയും ആരാധിക്കുന്ന പ്രതീക ഉപാസന എന്നും അതിനെ പറയും. പ്രതീക ഉപാസന, പ്രതീകമായിട്ട് കണ്ട് എന്ത് ചെയ്യുന്ന ഏതെങ്കിലും ദേവനെ ഭഗവാനായിട്ട് കണ്ട് ആരാധിക്കുന്നതാണ് പൃഥക്ത്വേന. ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ, ഒരു ദേവത രൂപത്തിൽ കണ്ട് ആരാധിക്കുന്നു. അടുത്ത വിശ്വോന്മുഖം, പരമപുരുഷന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ എന്ന് വെച്ചാൽ ഈ പ്രകൃതി മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഭഗവാന്റെ ക്രിയേഷനാണ് ഈ പ്രകൃതി മൊത്തം, അല്ലെ? അപ്പൊ ഈ പ്രകൃതി മൊത്തം ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് കണ്ട് ആ പ്രകൃതിയെ ആരാധിക്കുന്നു. ആരായിട്ട്? ഭഗവാനായിട്ട് പ്രകൃതിയെ ആരാധിക്കുന്നു. അതാണ് വിശ്വരൂപം. വിശ്വരൂപത്തെ ആരാധിക്കുന്നു. എല്ലാം ഭഗവാനാണ്, പ്രകൃതിയെ കാണുന്ന എല്ലാം ഭഗവാനാണെന്ന് കണ്ട് അത് ആ തരത്തിൽ ആരാധിക്കുന്നതാണ് ഏതായിട്ട് പറയുന്ന വിശ്വോന്മുഖം എന്നാണ് പറയുന്നത്. വിശ്വോന്മുഖം എന്നാണ് വിശ്വോന്മുഖ. അപ്പൊ 3 ഏകത്വേന, രണ്ട് പ്രകത്വേന, പൃഥക്ത്വേന, 3 വിശ്വോന്മുഖ. ഹരേ കൃഷ്ണ. ഇതിൽ എത്ര സ്ലൈഡുകളുണ്ടെന്ന് നോക്കട്ടെ. ഇനി ഓടിച്ചു പോകാവുന്നതേ ഉള്ളൂ. ഓടിച്ചു വിടട്ടോ. ഇനി വലിയ ഡീറ്റെയിൽഡ് ആയിട്ടില്ല. 16 മുതൽ 19 വരെ നമുക്ക് അവധി ദിവസം, മുടക്കം വന്ന ദിവസം നമുക്ക് കവർ ചെയ്യണമെങ്കിൽ ഇങ്ങനെ പറ്റും. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. എടുക്കണോ? നിർത്തണോ? ഇനി അധികം ഇതില്ല, വിശദീകരണം ഇല്ല. 16 മുതൽ 19 സാർവത്രിക രൂപത്തിൽ വിശ്വരൂപ ഉപാസന പറഞ്ഞു. ഏകത്വേന ഉപാസന നേടിയ ഫലങ്ങൾ അത് നമ്മൾ പറഞ്ഞതാണ്. അടുത്ത സ്ലൈഡ് നോക്കാം. 16 ഇതാ അഹം ആയി. ശ്ലോകം ഒന്ന് വായിക്കാൻ പഠിക്കണം. അഹം ക്രതു അഹം യജ്ഞ, അഹം ക്രതു അഹം യജ്ഞ, സ്വധാ അഹം അഹം ഔഷധം, മന്ത്രോ അഹം അഹമേ അഹം ഏവ ആജ്യം, അഹം അഗ്നിർ അഹം ഹുതം എന്നാണ്. എല്ലാവരും അഹം, ഞാൻ, ഞാൻ എന്ന് പറയുന്നുണ്ട്. ഒന്നുകൂടെ വായിക്കാം. അഹം ക്രതു അഹം യജ്ഞ, സ്വധ അഹം അഹം ഔഷധം, മന്ത്രോ അഹം അഹം ഏവ ആജ്യം, അഹം അഗ്നിർ അഹം ഹുതം. അതിവിടെ അതിന്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഏതാണ്? ക്രതു എന്ന് പറയുന്നത് യാഗങ്ങളുടെ വിവിധ ഘടകങ്ങളാണ് കൃഷ്ണൻ എന്നാണ് ഇവിടെ പറയുന്നത്. ക്രതു എന്ന് പറഞ്ഞാൽ ശ്രുതി ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ആചാരങ്ങൾ. ശ്രുതി അറിയാമല്ലോ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഇവയൊക്കെയാണ് ശ്രുതി എന്ന് പറയുന്നത്. യജ്ഞ, സ്മൃതി ഗ്രന്ഥങ്ങള്. സ്മൃതി എന്ന് പറയുന്നത് രചിക്കപ്പെട്ടത്, മറ്റത് കേട്ട് പഠിച്ചതാണ്, അല്ലെ? ഇത് എഴുതപ്പെട്ടത് പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, അതൊക്കെയാണ് ഏതായിട്ട് വരുന്ന സ്മൃതി ആയിട്ട് വരുന്നത്. മറ്റത് വേദങ്ങൾ, ഉപനിഷത്തുകൾ, ബ്രഹ്മസൂത്രം, അതൊക്കെയാണ് ശ്രുതിയായിട്ട് വരുന്നത്.
അപ്പൊ യജ്ഞ സ്മൃതി ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന യാഗങ്ങൾ, സ്വധ പൂർവികർക്കുള്ള വഴിപാടുകൾ, ഔഷധം രോഗശാന്തി ഔഷധങ്ങൾ, മന്ത്രം അതീന്ദ്രിയമായിട്ടുള്ള ജപം, ആജ്യം നെയ്യ് നമ്മൾ യജ്ഞത്തിനും യാഗത്തിനും അതേപോലെ പൂജകൾക്കെല്ലാം ഉപയോഗിക്കുന്ന നെയ്യ്, അഗ്നി തന്നെ ഹുതം വഴിപാട് നമ്മൾ വിവിധ തരത്തിൽ നടത്തുന്ന വഴിപാടുകൾ. അപ്പൊ യജ്ഞ പ്രക്രിയയായിട്ടാണ് ഹുതത്തിനെ പറയുന്നത്. യജ്ഞ പ്രക്രിയ ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ വേദങ്ങളിലും പുരാണങ്ങളിലും എല്ലാം പറയുന്ന എല്ലാ ശ്രുതികളിലും സ്മൃതികളിലും പറയുന്ന ആചാരങ്ങളും യജ്ഞങ്ങളും പിന്നെ ഏതാണ് നമ്മൾ ചെയ്യുന്ന വഴിപാടുകളും നമ്മൾ നടത്തുന്ന യജ്ഞത്തിലെ ഓരോ വസ്തുക്കളും എല്ലാം എന്ത് തന്നെയാണ്? ഭഗവാനാണ് എന്നാണ് പറയുന്നത്. അതാണ് ഈ ശ്ലോകം. അത് എളുപ്പമായിട്ടുള്ള ശ്ലോകമാണ്. അടുത്ത് പറയുന്ന ശ്ലോകം പിതാ അഹം അസ്യ ജഗതോ, പിതാ അഹം അസ്യ ജഗതോ, മാതാധാതാ പിതാമഹഃ, വേദ്യം പവിത്രം ഓംകാര ഋക്സാമ യജുർ ഏവച. അപ്പൊ ഇവിടെ പറയുന്നു നമ്മളിവിടെ കാണുന്ന എല്ലാ ബന്ധങ്ങളും നമ്മുടെ മാതാവ്, പിതാവ്, പിതാമഹൻ, പിന്നെ ഏതാണ് നമ്മളെ വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ എല്ലാ ബന്ധങ്ങളും എല്ലാം എന്താണ്? ഭഗവാന്റെ ശക്തികൾ മാത്രമാണ്. അപ്പം മാതാപിതാ ഗുരു ദൈവം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ മാതാവാണെങ്കിലും പിതാവാണെങ്കിലും ഗുരുവാണെങ്കിലും നമ്മുടെ പിതാമഹന്മാരാണെങ്കിലും മറ്റു സൃഷ്ടികളാണെങ്കിലും എല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്. അത് നമുക്കറിയാം. എല്ലാവരുടെ ഹൃദയത്തിലും ആര് കുടികൊള്ളുന്നു? ആത്മാവും പരമാത്മാവും കുടികൊള്ളുന്നു. അപ്പൊ എല്ലാം ഭഗവാന്റെ അംശമാണ്. അതിന് വിശദീകരിച്ചിരിക്കുന്ന പിതാവ്, മാതാവ്, പിന്നെ ഏതാണ് നമുക്ക് കിട്ടുന്ന സംരക്ഷണം, അതാണ് പിന്തുണ എന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന സംരക്ഷണം, മുത്തശ്ശി, ഭൗതിക ലോകത്തിലെ എല്ലാ ബന്ധങ്ങളും ഭഗവാന്റേതാണ്. അവരെല്ലാം കൃഷ്ണനാണെന്ന് സൂചിപ്പിക്കുന്നു. എല്ലാം കൃഷ്ണന്റെ അംശം, ഭഗവാന്റെ അംശം. അപ്പൊ ഇവിടെ ഇതാണ് നേരത്തെ ഇവിടെ പറഞ്ഞതാണ് ഏകത്വേന എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഏകത്വേന എന്ന് പറയുമ്പോ തന്നെ ഏതാണ്? അതെല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്. അംശങ്ങളായത് കൊണ്ട് തന്നെ എന്തായിട്ട് വരുന്ന അതെല്ലാം ഭഗവാൻ തന്നെ ആണെന്ന് പറയുന്നു. അത് ധാത സൃഷ്ടാവിനെ അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നവനെ സൂചിക്കുന്നു. നമ്മളെ സംരക്ഷിക്കുന്ന അവരെയും എന്താണ്? അത് ഭഗവാൻ തന്നെ. ഇപ്പൊ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഒരു വ്യക്തി വന്നാല് നമ്മൾ പറയും ഭഗവാന്റെ രൂപത്തിലാണ് ആ വ്യക്തി വന്നത് എന്ന് നമ്മൾ പറയും അല്ലെ. അപ്പൊ അവിടെ ഭഗവാൻ തന്നെയാണ് ആ വ്യക്തി എന്നാണ്. അടുത്ത പവിത്രം ഏതാണ്? എല്ലാം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന വിഷയവും. നമ്മുടെ ഹൃദയ മാലിന്യങ്ങളെല്ലാം അകറ്റി ഹൃദയം ശുദ്ധമാകുമ്പോൾ ആ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളും എന്തായിട്ട് വരുന്നു? പവിത്രമായതാണ്. അതും ഭഗവാൻ തന്നെയാണ്. ഹൃദയ ശുദ്ധീകരണം നടക്കുമ്പോൾ അത് പവിത്രം, ആ പവിത്രവും ഭഗവാൻ തന്നെയാണ്. എല്ലാ മന്ത്രങ്ങളും തുടങ്ങുന്നത് ഏതിലാണ്? ഏതിലാണ്? ഓംകാരം, ഓം എന്നാണ് തുടങ്ങുന്നത് അല്ലെ. ഓം പ്രണവ മന്ത്രം അല്ലെ. ഓം പൂർണ്ണമദ പൂർണ്ണമിതം അല്ലെ. എല്ലാം ഓം ശാന്തി ശാന്തി ശാന്തി. അപ്പൊ എല്ലാം തുടങ്ങുന്നത് ഓം എന്ന പ്രണവ മന്ത്രത്തിലാണ്. പ്രണവ മന്ത്ര ശബ്ദവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് ശബ്ദവും. എല്ലാ വേദങ്ങളും എല്ലാ ശ്ലോകങ്ങൾക്കും ഓങ്കാരം ഉള്ളതിനാൽ അതും കൃഷ്ണനാണ്. നമ്മൾ 15 പഠിക്കുന്നുണ്ട്. ഭഗവാനാണ് വേദങ്ങൾ രചിച്ചതും വേദങ്ങളെ അറിയുന്നതും വേദങ്ങളും എല്ലാം ഭഗവാൻ തന്നെയെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അടുത്ത് 18 ഗതിർ ഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. അവിടെ എന്താണ്? എല്ലാ കാരണങ്ങളുടെയും ശാശ്വതമായ കാരണം കൃഷ്ണനാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ കാരണോദകശായി വിഷ്ണു കാരണങ്ങളുടെ എല്ലാം അത് നമ്മൾ ഏതാണ് ഭാഗവതത്തിലെ 1-ാം ശ്ലോകവും അത് തന്നെ പറയും. ജന്മാതിശയതോ അന്യയാതിരചാത്തേഷവിജ്ഞസരാ ദേവേ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തേ അപ്സൂരയഃ തേജോ വാജിമൃധാ മേധാ വിനിമയോ യത്ര ത്രിസംഗോ മൃഷാം ഭാവനാസേന സദാ നിരസ്തഗുഹം സത്യം പരം ധീമഹി. അവിടെയും പറയുന്നുണ്ട് എല്ലാം ഭഗവാനാണ്. എല്ലാ കാരണങ്ങളുടെയും കാരണഭൂതൻ ആരാണ്? ഭഗവാനാണ്. സൃഷ്ടിസ്ഥിതി സംഹാരം എല്ലാം നടത്തുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്.
അപ്പൊ ഇവിടെ പറയുന്നു ഗതി എന്ന് പറയുന്നത് ഗതിക്കുക എന്ന് പറയുന്നത് ഇതാണ് ആത്യന്തിക ലക്ഷ്യം കൃഷ്ണനാണ്. നമ്മൾ വേദങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ സാക്ഷാത്കരിക്കുകയാണ് അല്ലെ. ആളുകൾക്ക് അത് അറിയില്ലെങ്കിലും പലരും തങ്ങളുടെ ലക്ഷ്യസ്ഥാനം വ്യത്യസ്തമായിട്ട് എവിടെയാണ് എത്തിക്കുന്നത്? ഭഗവാനിലെത്തണം എന്ന് അവർ വിചാരിക്കുന്നു. അങ്ങനെ അവരെന്തെയ്യുന്നു? കഠിനമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നു? നമ്മൾ കൃഷ്ണൻ അങ്ങനെ ആചാരങ്ങൾ അനുഷ്ഠിച്ച് എല്ലാം കൃഷ്ണനാണെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ കൃഷ്ണനാണ്. അതേസമയം നമ്മൾ കൃഷ്ണന്റെ അംശം മാത്രമാണെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ കൃഷ്ണനല്ല. ഭഗവാൻ വിഭു, നമ്മൾ അണുവാണെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ എന്താണ്? ഭഗവാന്റെ ഒരു ഭാഗം മാത്രമായിട്ടേ വരുന്നുള്ളൂ അല്ലെ. അതേസമയം ഏതാണ്? ഏകത്വേന എന്ന് വിചാരിക്കുന്നവരെന്താണ്? ഭഗവാനും ഞാനും ഒന്നാണ് എന്ന് വിചാരിക്കുമ്പോൾ ഭഗവാന്റെ എല്ലാ സൃഷ്ടികളും ഭഗവാന്റേതാണ് എല്ലാ സൃഷ്ടികളും എന്ന് വിചാരിച്ചാൽ ഭഗവാനും സൃഷ്ടിയും ഒന്നാണ് എന്ന് വിചാരിക്കും അല്ലെ. അപ്പൊ കൃഷ്ണനെ എല്ലാം ഒന്നാണെന്നും എല്ലാം ഒന്നല്ല എന്നുള്ളതും രണ്ട്. ദ്വൈതവും അദ്വൈതവും ഇവിടെ പറയുന്നുണ്ട്. ദ്വൈതവും ആണെന്നും പറയുന്നുണ്ട്, അദ്വൈതവുമാണ്. രണ്ടും ശരി തന്നെ. എങ്ങനെ ശരിയാകുന്നു? ദ്വൈതം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ വിഭു, നമ്മളൊരു അണു എന്ന് പറയുമ്പോൾ നമ്മൾ ദ്വൈതം. അദ്വൈതം എന്ന് പറയുമ്പോ എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മളും ഭഗവാൻ തന്നെ എന്നാണ് അല്ലെ. ആ തരത്തിൽ ദ്വൈതവും അദ്വൈതവുമായിട്ട് ഭഗവാനെ കണക്കാക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഭഗവാനെ ആരാധിക്കുന്നു. കൃഷ്ണന്റെ ഊർജത്തിന്റെ പ്രകടമായതിനാൽ അവർ കൃഷ്ണനാണ്. പക്ഷെ കൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെ സാധിക്കുള്ളൂ? സാക്ഷാത്കരിക്കുന്നതിന് അവർക്ക് മാത്രമേ അവിടെ വാക്കെന്താണ് എഴുതിയിരിക്കുന്ന? ഹരേ കൃഷ്ണ. അവർ ഒരു പടി മുന്നോട്ട് അതെ, അവരെ സഹായിക്കാനേ സാധിക്കൂ ഭഗവാന് അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശ്രമിക്കണം, ഭഗവാൻ നമ്മളെ സഹായിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഗതിർ, ഭർത്ത എന്ന് പറയുമ്പോൾ എല്ലാം നിയന്ത്രിക്കുന്ന ആള് പ്രഭു. ഭഗവാൻ പ്രഭു ആണ്. എല്ലാത്തിന്റെ ഉടമസ്ഥനാണ്. സാക്ഷിയായിട്ട് നമ്മുടെ മനസ്സിൽ പരമാത്മാ രൂപത്തിൽ നിൽക്കും. നമ്മൾ കർമ്മങ്ങൾ ചെയ്യും, എല്ലാം നോക്കിക്കണ്ടിരിക്കും അല്ലെ. ഇതുപോലെ ഒരു വൃക്ഷത്തിലെ രണ്ട് പക്ഷികളെ പോലെ ഒരു ആത്മാവ്, ഒരു പക്ഷി ആത്മാവ്, ഒരു പക്ഷി ആരാണ്? പരമാത്മാവ്. പരമാത്മാവ് എന്ത് ചെയ്യുന്നു? ആത്മാവായ പക്ഷി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നോക്കിയിരിക്കും, സാക്ഷിയായിട്ട് നോക്കിയിരിക്കും. എന്താണ്? നിവസിക്കുന്നു. നമ്മുടെ നിവാസ സ്ഥലം ഏതാണ്? ഭഗവത്ധാമമാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ നിവാസ സ്ഥലം അല്ലെ. അതാണ്. അത് പിന്നെ എന്താണ്? ഭഗവാനാണ് നമുക്ക് ശരണം എന്ന് വെച്ചാൽ എല്ലാത്തിനും നമ്മൾ ശരണം പ്രാപിക്കേണ്ടത് ആരെയാണ്? ഭഗവാനെയാണ് നമ്മൾ ശരണം പ്രാപിക്കേണ്ടത്. നമ്മുടെ പ്രാപ്യസ്ഥാനം എന്ന് പറയുന്നത് ഭഗവത്ധാമമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെയാണ് ശരണം പ്രാപിക്കേണ്ടത്. എല്ലാത്തിനും നമ്മൾ ഭഗവാന് ശരണം പ്രാപിച്ചാലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. പിന്നെ സുഹൃദ്ഭാവമാണ്. ഭഗവാൻ എപ്പോഴും നമ്മുടെ സുഹൃദ്ഭാവത്തിലാണ് നമ്മളെ സഹായിക്കുന്നത്. എപ്പോഴും നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഓടിയെത്തുന്നത് ഭഗവാനാണ് അല്ലെ. എ ഫ്രണ്ട് ഇൻ നീഡ് ഈസ് എ ഫ്രണ്ട് ഇൻഡീഡ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ ആവശ്യമുള്ളപ്പോഴൊക്കെ ഭഗവാൻ ഓടിയെത്ത് സുഹൃത്തായിട്ട്. പ്രഭവ, എല്ലാത്തിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. പ്രളയ, എല്ലാത്തിന്റെ സംഹാരകനും ഭഗവാൻ തന്നെയാണ്. സ്ഥാനം, അഭയസ്ഥാനം ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ എല്ലാത്തിനും നിധാനം, ആരിൽ ആണ് കുടികൊള്ളുന്നത്? ഭഗവാനിലാണ് എല്ലാം കുടികൊള്ളുന്നത്. അടിസ്ഥാനം, സംവിധാനം, നമ്മൾ ഇതാണ് സന്നിധാനം, നമ്മൾ കേട്ടിട്ടില്ലേ? സന്നിധാനം, അതാണ് നിദാനം. അപ്പൊ എല്ലാത്തിനും അഭയസ്ഥാനമായിട്ടുള്ളതും ഭഗവാന്റെ സ്ഥാനം എന്ന് പറയുന്നത്, ഭഗവാൻ വസിക്കുന്നത് എവിടെയാണ്? ധാമത്തിലാണ് അല്ലെ. അത് നമ്മുടെ യഥാർത്ഥ കുടുംബം, അതാണ് കുടുംബസ്ഥാനം, അതാണ് ബീജം. ഭഗവാനാണ് നമ്മളെ എല്ലാ സൃഷ്ടി നടത്തുന്നത് അല്ലെ. എല്ലാം ഭഗവാന്റെ ഒരു നോട്ടത്തിലാണ് പ്രകൃതിയിൽ എല്ലാ സൃഷ്ടി നടക്കുന്നത് അല്ലെ. അവ്യയമാണ്. ആരാണ് അവ്യയം? നാശമില്ലാത്തതാണ് ഭഗവാൻ അല്ലെ. എപ്പോഴും സ്ഥായി ആയിട്ടുള്ളതാണ് ഭഗവാൻ. അപ്പൊ അതാണ് ഇവിടെ ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത്. സുഹൃത്ത്, ഉറ്റ സുഹൃത്ത്. കാരണം അദ്ദേഹം നമ്മുടെ തലമുറയുടെ ഉത്ഭവസ്ഥാനവും പരമപിതാവുമാണ്. ഈ കാര്യങ്ങളാണ് ഈ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വിവരണമാണ് ഈ കൊടുത്തിരിക്കുന്നതല്ല. ഹരേ കൃഷ്ണ. അപ്പൊ അത് ടെക്സ്റ്റിലുണ്ട്, നമ്മുടെ ഭാവാർത്ഥത്തിലുണ്ട്. ഇത് വായിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്. ഹരേ കൃഷ്ണ. 19ാമത്തെ ശ്ലോകം.
തപാമി അഹം അഹം വർഷം നിഗൃണാമി ഉത്സൃജാമി ച അമൃതം ചൈവ മൃത്യുച സത് അസച്ചാഹം അർജുന എന്നാണ്. സത് അസത് ച അഹം അർജുന. തപാമി അഹം അഹം വർഷം നിഗൃണാമി ഉത്സൃജാമി ച അമൃതം ച ഏവ ചൈവ മൃത്യു ച സത് അസത് അസത്ത്. സത് സത്ത് അസത്ത് നമ്മൾ പറയില്ലേ, സത്ത് അസത്ത്. സത് അസത് ച അഹം അർജുന. അതാണ് തിരിച്ചു പറയേണ്ട വരുന്നത്. ഹരേ കൃഷ്ണ. അത് കൃഷ്ണൻ സംബന്ധിച്ചിടത്തോളം ഭൗതിക വസ്തുവും ആത്മാവും തമ്മിൽ വേർതിരിവില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അവിടെ നമ്മൾ ഈ പ്രകൃതിയിൽ കാണുന്ന ചൂട്, വെളിച്ചം, പിന്നെ ഏതാണ് മഴ, എല്ലാം അതാണ് വർഷം, മഴ അല്ലെ. അപ്പൊ അതെല്ലാം ഞാൻ തന്നെയാണ്. അമർത്യത എന്താണ്? നമ്മുടെ അമൃതം, നമ്മളെ നിലനിർത്തുന്നതും ജീവിതകാലം നീണ്ടു നിൽക്കുന്നതായുമായ ശക്തി നമുക്ക് അമൃതത്വം തരുന്നത് അല്ലെ. എന്നുവെച്ചാൽ നമ്മൾ ആത്മാവിനാണ് അമൃതത്വം, ശരീരത്തിനല്ല. അപ്പൊ നാശമില്ലാതെ നമ്മളെ നിലനിർത്തുന്നതും വേറൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ രക്ഷിതാവായിട്ട് നിൽക്കുന്നത് അല്ലെ. നമ്മുടെ ഏതാണ് സ്ഥിതി അല്ലെ, സൃഷ്ടിക്കുന്ന സ്ഥിതി അല്ലെ, സംരക്ഷണം നൽകുന്നത് ആ ശക്തിയും ഭഗവാനാണ്. പിന്നെ ഏതാണ്? സത്ത് അസത്ത്, ആത്മാവും ഭൗതിക വസ്തുവും. സ്പിരിറ്റ് ആൻഡ് ഏതാ? മാറ്റർ എന്ന് പറയുന്ന. സ്പിരിറ്റ് ആത്മാവ്, ഭൗതിക വസ്തു മാറ്റർ. അപ്പൊ ആത്മാവും ഭൗതിക വസ്തുവും രണ്ടും കൃഷ്ണന്റെ ഊർജം കിട്ടും. തടസ്ഥ ശക്തിയും വേറെ ഏതാണ്? ബഹിരംഗ ശക്തി അല്ലെ. അത് രണ്ടും ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാം ഭഗവാൻ തന്നെയാണ്. ഈ നമ്മൾ പ്രകൃതിയിൽ കാണുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ശരീരവും ഭഗവാന്റേതാണ്, നമ്മുടെ ആത്മാവും ഭഗവാന്റേതാണ്. അതാണ് ഇവിടെ നമ്മൾ പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. അപ്പൊ ഞാൻ സംസാരിക്കുന്നത് ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. നിങ്ങൾ കേൾക്കുന്നതും പഠിക്കുന്നതും ഭഗവാൻ തന്നിരിക്കുന്ന ശക്തി കൊണ്ടാണ് കേൾക്കുന്നതും ബുദ്ധി ഉപയോഗിക്കുന്നതും അല്ലെ. അപ്പൊ എന്താണ്? കൃഷ്ണന്റെ വ്യത്യസ്ത ശക്തികളെല്ലാം വിശകലനം ചെയ്യുന്നതിലൂടെ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക വസ്തുവും ആത്മാവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം പദാർത്ഥവും ചൈതന്യവുമാണ്. അദ്ദേഹം മാറ്ററും പിന്നെ ഏതാണ്? സ്പിരിറ്റുമാണ്. കൃഷ്ണാവബോധത്തിന്റെ വികസിത ഘട്ടത്തിൽ അത്തരം വ്യത്യാസങ്ങൾ കാണുന്നില്ല. അപ്പൊ എന്താണ്? ഒരു ഉത്തമ അധികാരിക്ക് എന്ത് കാണാൻ സാധിക്കത്തില്ല? വസ്തുവും സ്പിരിറ്റും വ്യത്യാസമായിട്ട് കാണത്തില്ല. അദ്ദേഹം എന്താണ്? ഒരു ആനയെ കണ്ടാൽ അതിലുള്ള സ്പിരിറ്റിനെ മാത്രമേ കാണൂ, ശരീരത്തിനെ കാണത്തില്ല അല്ലെ. അപ്പൊ ആത്മാവിനെയും പരമാത്മാവിനെയും അദ്ദേഹം കാണൂ എന്നുള്ളതാണ് അവിടെ പറയുന്നത്. എല്ലാത്തിലും അവൻ കൃഷ്ണനെ മാത്രം കാണുന്നു, അല്ലെങ്കിൽ അതിൽ ഉൾക്കൊള്ളുന്ന പരമാത്മാവിനെ മാത്രം കാണുന്നു. ഹരേ കൃഷ്ണ. നമുക്കിവിടെ നിർത്തണം. 1/2 മണിക്കൂർ കൂടുതലായി. അപ്പൊ ഇനി നിങ്ങൾക്ക് കേട്ടാ മനസ്സിലാകുമെന്ന് അറിഞ്ഞൂടെ. ഇനി ഒരു 5 ശ്ലോകമുണ്ട്. കുറച്ചിങ്ങനെ വളരെ വിശദീകരണമൊന്നും ഇല്ല എന്നാലും. അപ്പൊ ഇവിടെ നിർത്താം അല്ലെ. നാളെയും കുറച്ച് സമയം കൂട്ടിയെടുക്കാം അല്ലെ. ഹരേ കൃഷ്ണ. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപ